അമ്മ ഏകദേശം അത് നിരാശരായി പിന്നെ അത് ജീവിക്കില്ല എന്നുള്ള ഒരു തീരുമാനത്തിലായി 1950s 60s 17 ഈവൻ 80s വരെ നമ്മുടെ നേതാക്കന്മാരുടെ ഒരു വിഷണറീസ് ആയിരുന്നു അവർക്ക് യാതൊരു ലോഭമില്ലായിരുന്നു സ്വാർത്ഥത ഇല്ലായിരുന്നു രമേശ് ചെന്നിത്തല സാറായാലും ഉമ്മൻചാണ്ടി സാറായാലും പിണറായി വിജയൻ സാറായാലും കോടിയേരി ബാലകൃഷ്ണനായാലും പിന്നെ വിജയരാഘവനായാലും പിന്നെ ബി ജെ പിന്റെ സുരേന്ദ്രനായാലും പദംകുമാറായാലും അപ്പൊ മന്ത്രി എന്നോട് ചൂടായി ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു ചൂടായപ്പോൾ ഞാനും പിന്നെ ചൂടും അദ്ദേഹത്തിന് ഞാൻ ഒരു വാക്ക് തർക്കമുണ്ടായി അദ്ദേഹത്തിന്റെ മുറിലെ ചില കാര്യങ്ങൾ അദ്ദേഹം എന്നോട് പറഞ്ഞു ഞാനും അങ്ങോട്ട് പറഞ്ഞു നിങ്ങളെക്കാൾ കൂടുതൽ ശ്രേഷ്ഠനായിട്ടുള്ള മനുഷ്യനിൽ കാൽ പിടിച്ച് ജ്ഞാനം എടുക്കണം തലയിലേരുന്നില്ല ജ്ഞാനം പറഞ്ഞില്ല സാറിൻ്റെ വ്യക്തിപരമായ ജീവിതത്തെക്കുറിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ ചെറിയ കാര്യങ്ങൾ സാറ് ഈ 13-14 വയസ്സിൽ വിവാഹം കഴിച്ച ആളാണ് ശൈശവിവാഹം അന്ന് ഇന്ത്യൻ സിവിൽ സർവീസിൻ്റെ സമാനതകളില്ലാത്തതും ആദർശത്തിൻ്റെയും നീതിയുടെയും ഒരു മുഖമാണ് ടിക്കാറാം മീണ എന്ന വ്യക്തിയിലൂടെ കേരള സമൂഹം കണ്ടത്. രാജസ്ഥാനിൽ നിന്ന് കേരളത്തിൽ വന്ന് കേരളത്തിലെ ജനങ്ങളുടെ മുഴുവൻ ആദരവ് പിടിച്ചുപറ്റിയ ടിക്കാറാം മീണ 2022 February 28 സർവീസിൽ നിന്ന് വിരമിച്ചു. മലയാള ഭാഷയെ വളരെ സ്നേഹിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് ശ്രീ ടിക്കാറാം മീണ. ചീഫ് ഇലക്ട്രൽ ഓഫീസർ എന്ന നിലയിലുള്ള അദ്ദേഹത്തിൻ്റെ നീതിപൂർവമായ സമീപനങ്ങൾ നമ്മൾ അനുഭവിച്ചറിഞ്ഞതാണ്. അദ്ദേഹത്തിൻ്റെ മുന്നിൽ എല്ലാവരും തുല്യരാണ്. തൃശൂർ ജില്ലക്കാർ അദ്ദേഹത്തെ പീപ്പിൾസ് കളക്ടർ എന്നാണ് വിളിച്ചിരുന്നത്. കഴിഞ്ഞ 35 വർഷക്കാലം കേരളത്തിൽ സിവിൽ സർവീസ് സേവനം അനുഷ്ഠിച്ച് വിരമിച്ച അദ്ദേഹത്തിനെ കോമ്രേഡ് മീഡിയ കഴിഞ്ഞ March 1 ആദരിക്കുകയുണ്ടായി. മലയാളികളുടെ പ്രിയപ്പെട്ട ടിക്കാറാം മീണ സാറിന് കോമ്രേഡ് മീഡിയയുടെ ഭാവങ്ങൾ. കോമ്രേഡ് മീഡിയയ്ക്ക് വേണ്ടി ശ്രീ ബി അജയകുമാർ ജ്യോതിർഗമയ നടത്തിയ മാധ്യമ അഭിമുഖത്തിലേക്ക്. നമസ്കാരം. കോമ്രേഡ് ടി വി വിശിഷ്ട വ്യക്തികൾ എന്ന പരിപാടിയിൽ എല്ലാവർക്കും സ്വാഗതം. വിശിഷ്ട വ്യക്തികളിലേക്ക് ഇന്ന് നമ്മോടൊപ്പം അതിഥിയായി എത്തിയിരിക്കുന്നത് 35 വർഷം കേരളത്തിൽ സിവിൽ സർവീസ് സേവനത്തിലൂടെ കേരള ജനതയുടെ ഹൃദയം കവർന്ന ശ്രീ ടിക്കാറാം മീണ IAS അവർകളാണ്. അദ്ദേഹത്തെ ഈ പരിപാടിയിലേക്ക് വിശിഷ്ട വ്യക്തികളിലേക്ക് ഹാർദ്ദമായി സ്വാഗതം ചെയ്യുന്നു. നമസ്കാരം സാർ. നമസ്കാരം. സാറ് കഴിഞ്ഞ 35 വർഷം കേരളത്തിൽ എത്തിപ്പെട്ട് കേരളത്തിലെ ജനങ്ങളുടെ ജീവൻ അല്ലെങ്കിൽ ജനങ്ങളുടെ മൊത്ത ഹൃദയം കവർന്ന വ്യക്തിയാണ്. അപ്പോൾ അവരുടെ ജീവിതത്തിൻ്റെ ഭാഗമായി സാറ് കണ്ടിട്ടില്ലാത്തതും സാറിയാത്തതുമായ നിരവധി ആളുകൾ, ലക്ഷക്കണക്കിന് ആളുകൾ സാറെ എന്നെ ആരാധിക്കുകയും സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നുണ്ട്. ഇത്രയധികം ജനഹൃദയങ്ങളിൽ വ്യത്യസ്തമായ ഭാഷ, വ്യത്യസ്തമായ സംസ്കാരം, ഇങ്ങനെയുള്ള ഒരു ജനസമൂഹത്തിൽ നിന്ന് ഊഴ് നിറങ്ങാൻ അങ്ങേ പ്രേരിപ്പിച്ച, അത് തുടക്കം മുതൽ തന്നെ അങ്ങ് ഈ ആളുകളുടെ ഹൃദയം കവർന്നു. അതിന് എങ്ങനെയാണ് അങ്ങേക്ക് സാധിക്കാൻ കഴിഞ്ഞത് എന്നൊന്ന് വിശദീകരിക്കാം. ആദ്യമായിട്ട് ഞാൻ നിങ്ങൾക്കും നമ്മുടെ കേരളീയ സഹോദരി സഹോദരന്മാർക്കും എൻ്റെ ഹൃദയംഗമായ നന്ദി പറയുകയാണ്. കാരണം എനിക്ക് കഴിഞ്ഞ 35 വർഷത്തിനിടയിൽ ഈ കാലഘട്ടത്തിൽ കിട്ടിയ അപാരമായിട്ടുള്ള സ്നേഹവും ആദരവും ബഹുമാനവും എൻ്റെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ ഒരു സ്വത്തായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. ജനങ്ങൾ ഇത്രയും എനിക്ക് എന്തിനാണ് സ്നേഹിച്ചത്, അതിൻ്റെ ഒരു പശ്ചാത്തലം എന്നെ പറയട്ടെ. IAS കിട്ടി എന്നെ ആലോചിച്ച ആദ്യത്തെ കാര്യം എൻ്റെ അമ്മയാണ് എന്നോട് പറഞ്ഞത്. കാരണം ബാല്യകാലത്തിൽ എനിക്ക് ഒരു വല്ലാത്ത ഒരു രോഗം പിടിച്ചു. ആ രോഗം പിടിച്ചപ്പോൾ അത് ഞാൻ ജീവിക്കുന്നില്ല എന്നുള്ള ഒരു ഏകദേശം ഉറപ്പായിരുന്നു. അമ്മയ്ക്കും അച്ഛനും 4 വയസ്സായിരുന്നു ഏകദേശം എനിക്ക് അന്ന്. അപ്പോൾ ആ വല്ലാത്തൊരു രോഗമായിരുന്നു. അവർ ഒരുപാട് ചികിത്സ ഒക്കെ ചെയ്തു. ആ കാലഘട്ടത്തിൽ ഒരു നാടൻ ചികിത്സ മാത്രമായിരുന്നു ഗ്രാമത്തിൽ. ഞാൻ ജനിച്ച് വളർന്നത് ഒരു റിമോട്ട്
ഒരു ആയിട്ടുള്ള ഒരു വില്ലേജ് ആണ്, ഒരു കുഗ്രാമം എന്ന് പറയാം. ജയ്പൂരിന് എത്ര ദൂരമുണ്ട്? ജയ്പൂരിൽ നിന്ന് ഏകദേശം 120 കിലോമീറ്റേഴ്സ് അകലെ സവായ് മാധോപൂർ ജില്ലയിലെ പുറ ജോലന്ത എന്നുള്ള ഗ്രാമമാണ്. അത് രൺതംബോർ ടൈഗർ പാർക്ക് ഉണ്ട്, ലോക പ്രശസ്തനായിട്ടുള്ള അതിൻ്റെ അടുത്താണ് എൻ്റെ ഗ്രാമം. അവിടെ ഒരു നദിയുണ്ട്, ബനാസ് റിവർ. ആ ബനാസ് നദിയുടെ തീരത്താണ് എൻ്റെ ഒരു ഗ്രാമം. ഫോറസ്റ്റ് ഏരിയ ആണ്. കംപ്ലീറ്റ് 40 വീടായിരുന്നു അന്ന് എൻ്റെ ആ ഗ്രാമത്തിൽ. അപ്പോൾ ആശുപത്രിയില്ല, ഡോക്ടറില്ല. ഈ നമ്മുടെ ആധുനികമായിട്ടുള്ള ചികിത്സ പദ്ധതിയെപ്പറ്റി, ഡോക്ടർമാരെ പറ്റി, അലോപ്പതിയെ പറ്റി ഒന്നും അറിയില്ല. അപ്പോൾ ഞാൻ 3 സഹോദരന്മാർ എനിക്ക് ഉണ്ടായിരുന്നു. പിന്നെ ഒരു സഹോദരി. അതിനുശേഷമാണ് ഞാൻ 5-ാമത്തെ ഒരു മകനായിട്ട് അവിടെ ജനിച്ചത്. അപ്പോൾ എനിക്ക് രോഗം വന്നപ്പോൾ മാതാപിതാക്കന്മാർക്ക് ഭയങ്കര ദുഃഖമായി, സങ്കടമായി, അവർക്ക് നിരാശ ആയി. അപ്പോൾ എങ്ങ് തുടക്കം മുതൽ എൻ്റെ ഈ ശരീരം വളരെ ഒരു എൻ്റെ അമ്മയെ പോലെ ആയിരുന്നു. ശരിക്ക് എട്ടും ഒരു ഈ വെള്ള കലർ എന്നുള്ള ഒരു ശരീരം. അപ്പോൾ എൻ്റെ അമ്മയൊക്കെയും ഭയങ്കര ഒരു സങ്കടമായിപ്പോയി. അപ്പോൾ അമ്മയെ ഏകദേശം അത് നിരാശരായി, പിന്നെ അത് ജീവിക്കില്ല എന്നുള്ള ഒരു തീരുമാനത്തിലായി. അപ്പോൾ ആ സമയത്താണ് ഒരു മാജിക് എന്ന് പറയട്ടെ, ഒരു സന്യാസി. സന്യാസിയും ഇല്ല, ഞങ്ങളുടെ ഗ്രാമപ്രദേശത്തിൽ ഈ ബ്രാഹ്മണന്മാർ എല്ലാ ദിവസവും രാവിലെ ഈ ഭിക്ഷയ്ക്ക് വേണ്ടി വരും. ആട്ട ഓക്കെ എന്തെങ്കിലും ഒരു സാധനം ഞങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടി അമ്മേ. പ്രത്യേകിച്ച് ആട്ട ആണ് കൊടുക്കുന്നത് രാവിലെ, ഒരു 100-200 ഗ്രാം എല്ലാ ദിവസവും. അപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ ഒരുപാട് ഈ 4-5 നിരന്തരമായിട്ട് വരുന്ന തൊട്ടടുത്ത ഗ്രാമത്തിലെ ബ്രാഹ്മണന്മാരും പിന്നെ ഈ മുസ്ലിം സമുദായത്തിൽ ഒരു പാവപ്പെട്ട ആൾക്കാരുണ്ട്, അജ്മീറിൽ പോകുന്നവർ. അജ്മീറിൽ പോകുന്നു, അവർ രാവിലെ ഫക്കീർ എന്ന് പറയാം, അവർ വരും. അപ്പോൾ അവർക്ക് എല്ലാ ദിവസവും ഭിക്ഷാന്ന് തരും. അപ്പോൾ ആ ബ്രാഹ്മണൻ ഒരു വൃദ്ധനായിട്ടുള്ള ബ്രാഹ്മണനായിരുന്നു. അപ്പോൾ ഒരു ദിവസം പുള്ളി പറഞ്ഞു, നിങ്ങൾ ഈ മോനെ എല്ലാ ദിവസവും കരയുന്നുണ്ട്, എന്താണ് സംഭവിച്ചത്? അപ്പോൾ അമ്മയെ പറഞ്ഞു പുള്ളിയോട്, അങ്ങനെ ബാബ അങ്ങനെ ആണ് ഉണ്ടായത്. എൻ്റെ അമ്മ അദ്ദേഹത്തോട് സംസാരിക്കില്ല, കാരണം ആ കാലഘട്ടത്തിൽ മുതിരുന്നവരോട് സംസാരിക്കാറില്ല. എൻ്റെ സിസ്റ്ററാണ് പറഞ്ഞത്, അങ്ങനെ ഒരു രോഗം വന്നു, അങ്ങനെ പാൽ കുടിക്കില്ല, ഒന്നും കഴിക്കില്ല, ഇപ്പോൾ ജീവൻ അവസാന ഘട്ടത്തിലാണ്. അപ്പോൾ പുള്ളി വന്നിട്ട് എൻ്റെ കൈ നോക്കി പിടിച്ച പിന്നെ പറഞ്ഞു, നാളെ ഞാൻ ഒരു മരണം കൊണ്ടുവരാം, അത് നാളെ വരെ ഒന്ന് കാത്തിരിക്കാം. പിറ്റേ ദിവസം ആൾ വരുമ്പോൾ ഒരു മരണം കൊണ്ടുവന്നു. എൻ്റെ അച്ഛനെ വിളിച്ചു, എൻ്റെ മൂത്ത സഹോദരനെ വിളിച്ചു. ആരും ആ മരണ പുള്ളി ഇവിടെ വെച്ച് എൻ്റെ കാലിലെ കയ്യിലെ വെച്ചിട്ട് എന്തെങ്കിലും മന്ത്രം ചൊല്ലി. മന്ത്രം ചൊല്ലുമ്പോൾ ആ ഇവിടെ കെട്ടിവെച്ച ആ സാധനം താഴെ പതിക്കെ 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 ഇവിടെ വന്നു. ഈ കഥ എൻ്റെ കുടുംബക്കാർക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇവിടെ വന്നപ്പോൾ പുള്ളി പറഞ്ഞു, ഇപ്പം നിങ്ങൾ പേടിക്കേണ്ട, നാഡിയാണ് നാഡി ശോധനം, ചേതന കിട്ടി, എന്തെങ്കിലും മരണം ഉണ്ടായിരുന്നു. അപ്പോൾ പറഞ്ഞു, ഇത് 4 മണി വരെ ഇതിൻ്റെ സെൻസിറ്റിവിറ്റി നഷ്ടപ്പെട്ട അവസ്ഥയിലായിരുന്നു ഒന്ന് സാറുള്ളത്. അങ്ങനെയായിരുന്നു. അപ്പോൾ 4 മണി വരെ പുള്ളിക്ക് പാൽ കുടിക്കാനുള്ള ഒരു തൊന്നൽ വരും, വന്നില്ലെങ്കിൽ അത് ഈ മരണ ഇഫക്റ്റീവായിട്ടില്ല, മരുന്നതിൻ്റെ യാതൊരു സ്വാധീനം ഉണ്ടായിട്ടില്ല എന്നെ വിചാരിക്കാം. അല്ലെങ്കിൽ 4 മണി വരെ കുഞ്ഞേക്ക് എന്തെങ്കിലും പാൽ കുടിക്കാനോ കഴിക്കാനുള്ള ഒരു ഇച്ഛ, എന്തെങ്കിലും ഒരു താല്പര്യം വന്നാൽ ഈ മരുന്ന ഇഫക്റ്റീവായി. അപ്പോൾ അതേ സംഭവിച്ചു. 4 മണിക്ക് ഏകദേശം ഞാൻ അമ്മയുടെ മൂലയിൽ പാൽ കുടിക്കാൻ തുടങ്ങി. അന്ന് മുതലാണ് ജീവൻ തിരിച്ചു വന്നത്. അപ്പൊ ഞാൻ വിചാരിച്ച എനിക്ക് ജീവനം സാറിന് ചുരുക്കത്തിൽ 4 വർഷം, ആദ്യം 4 വർഷം ഇല്ലായിരുന്നു, സങ്കടത്തില്ല. അപ്പൊ എൻ്റെ ജീവിതത്തിൽ അതേ തന്നെയായിരുന്നു. ചിലപ്പോൾ ദൈവം എനിക്ക് ജീവനം, പുനർജീവനം നൽകിയത് കുറച്ച് നല്ല കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയാണ്. അപ്പൊ ഐ എസ് കിട്ടിയതിനു ശേഷം കേരളത്തിൽ വന്നു. കേരളം ഞാൻ എൻ്റെ കർമ്മഭൂമി ആക്കി. ആ രീതിയിലാണ് ഞാൻ തിരിഞ്ഞു നോക്കിയില്ല. ഐ എസ് എന്നുള്ള ഒരു ഈ അഹങ്കാരം വേണ്ടി തലയിൽ എപ്പോഴും കയറിയിട്ടില്ല. ജനങ്ങളോടൊപ്പം നിന്നുകൊണ്ട് കാര്യങ്ങൾ ചെയ്യും. അത് മാത്രമല്ല, അന്നത്തെ കാലഘട്ടത്തിലും സാറിപ്പം ഈ ഇവിടെയൊക്കെ വലിയ ഉദ്യോഗസ്ഥ പ്രമാണിയായിരുന്നെങ്കിൽ പോലും ഈ പറഞ്ഞ ഈ സർക്കാർ 2 കുട്ടികൾ എനിക്കൊന്ന് പേരുക്കുട ഹോസ്പിറ്റലാണ് അല്ലേ? അതെ, 2 കുട്ടികൾ സർക്കാർ ഹോസ്പിറ്റലിൽ ജന്മം എടുത്തു എന്ന് പറയുമ്പോൾ ഒരു ഐ എ എസ്കാരൻ കേരളത്തിലെ അല്ലെങ്കിൽ ഈ ഇന്ത്യക്കൊരു മാതൃകയായിരിക്കും. പക്ഷേ അങ്ങനെയൊക്കെ ഒരു മൈൻഡ് സെറ്റ് ഉണ്ടാകാനുള്ള കാരണം, അതിൻ്റെ ഒരു കാരണം എങ്ങനെയാണ് ഉണ്ടായത്?
ഈ ആധുനികമായിട്ടുള്ള ജീവിതശൈലി ഈ കൃത്രിമമായിട്ടുള്ള ജീവിതശൈലി ഈ സിറ്റീസിലെ വലിയ ടൗൺസിലെ നടക്കുന്ന ഈ കാര്യങ്ങളെ പറ്റി കൂടുതൽ ഞങ്ങൾക്ക് വിശ്വാസമേ ഇല്ല ആ രീതിയിൽ ജീവിക്കാനും പറ്റത്തില്ല കുറച്ചുകൂടി പരമ്പരാഗതമായിട്ട് ജീവിക്കുന്ന ശൈലി ആണ് ഇപ്പോഴും ഞങ്ങൾ അവലംബിക്കുന്നത് എൻ്റെ ഭാര്യ ആയാലും എൻ്റെ കുടുംബക്കാരായാലും എൻ്റെ കുട്ടികൾക്കും ആ രീതിയിലാണ് ഞങ്ങൾ ഈ ഈ ഡൈനിങ് ടേബിൾ വീട്ടിലേ ഉണ്ട് പക്ഷേ ഡൈനിങ് ടേബിളിൽ ഞങ്ങൾ ഇരിക്കാറേയില്ല താഴെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നു വീട്ടിലെ നമ്മൾ സാധാരണ മനുഷ്യനായിട്ട് ജീവിക്കും അത് ഈ കൃത്രിമമായിട്ടുള്ള കാര്യങ്ങളൊന്നും കൂടുതൽ പുറത്ത് പോയാൽ ചിലപ്പോൾ ഈ സ്പൂൺ ഉപയോഗിക്കാം ഫോർക്ക് ഉപയോഗിക്കാം മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കാം പക്ഷേ വീട്ടിലെ ഞങ്ങൾ തികച്ചും ഒരു സാധാരണമായിട്ടാണ് ജീവിക്കുന്നത് പുറത്തും അതേ രീതിയിലാണ് നമ്മൾ ജീവിക്കുന്നത് അപ്പോൾ ആ ഇരട്ട താപ ജീവിതത്തിൽ ഇല്ല അത് വന്നാൽ ഒരു ഭയങ്കര ഒരു മാനസികമായിട്ടുള്ള സങ്കടമാണ് അപ്പോൾ നമുക്ക് ശുദ്ധമായിട്ട് സംശുദ്ധമായിട്ട് ഒരു സാധാരണമായിട്ടുള്ള ഒരു ജീവിതം ആയിരിക്കണം കർത്തവ്യങ്ങൾ ചെയ്യുമ്പോൾ ദൈവം നിങ്ങൾക്ക് നൽകിയിട്ടുള്ള ദായിത്വവും കർത്തവ്യവും ഗവൺമെന്റ് നൽകിയിട്ടുള്ള ഉത്തരവാദിത്വങ്ങൾ നന്നായിട്ട് നിറവേറ്റ് ജനങ്ങളെ സഹായിക്കാൻ വേണ്ടിയാണ് എപ്പോഴും ശ്രമിച്ചത് തീർച്ചയായിട്ടും അപ്പോൾ അതാണ് അതിൻ്റെ പിന്നെ സാറിൻ്റെ ഈ ചെറുപ്പത്തിലേക്ക് ഉണ്ടായിരുന്ന ജീവിതത്തിലുണ്ടായിരുന്ന ചില ആദർശ പുരുഷന്മാർ അല്ലെങ്കിൽ നമുക്ക് റോൾ മോഡൽസ് അങ്ങനെ ആരായിരുന്നു റോൾ മോഡൽസ് എന്ന് പറയുമ്പോൾ എൻ്റെ ആദർശ പുരുഷൻ എൻ്റെ അച്ഛൻ തന്നെയായിരുന്നു എൻ്റെ അച്ഛൻ്റെ അച്ചടക്കം ധീരത ഒരു വീര പുരുഷൻ പോലെയുള്ള ഒരു സ്വഭാവം ഭയം എപ്പോഴും എൻ്റെ അച്ഛൻ്റെ മനസ്സിൽ വന്നിട്ടില്ല കാരണം ആ കാലഘട്ടത്തിൽ എൻ്റെ അച്ഛൻ വളരെ ശക്തമായിട്ടുള്ള പോരാട്ടം നടത്തിയതാണ് ഭൂമിയുടെ അതെ ഭൂമിയുടെ സ്വത്തവകാശം കിട്ടാൻ വേണ്ടി ഒരുപാട് യുദ്ധം ചെയ്യേണ്ടി വന്നു അത് കായികമായിട്ടും ചെയ്യേണ്ടി വന്നു ലീഗലമായിട്ടും നിയമപരമായിട്ടും കോടതിയിൽ പോകേണ്ടി വന്നു അപ്പോൾ അന്ന് ഞാൻ എൻ്റെ അച്ഛനെ കണ്ടതാണ് പിന്നെ രണ്ടാമത്തെ എൻ്റെ ആദർശ പുരുഷൻ എന്ന് പറയുമ്പോൾ എൻ്റെ മൂത്ത സഹോദരനാണ് അദ്ദേഹമാണ് അദ്ദേഹം ഐ പി എസിലാണ് അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ ശൈലി അദ്ദേഹത്തിൻ്റെ ജീവിത ശൈലി അദ്ദേഹത്തിൻ്റെ ജ്ഞാനം ഭഗവത്ഗീത ആയാലും ഖുറാൻ ആയാലും ഏതൊരു ഗ്രന്ഥനായാലും അദ്ദേഹത്തിന് നല്ല പോലീസ് ഓഫീസറാണ് പക്ഷേ അദ്ദേഹത്തിൻ്റെ ഈ ദർശന ശാസ്ത്രമായിട്ടുള്ള കാര്യങ്ങൾ എങ്ങനെയാണ് കൈകാര്യം നമ്മൾ സമീപനം എന്തായിരിക്കും കാഴ്ചപ്പാട് എന്തായിരിക്കണം എന്താണ് നമ്മുടെ കർത്തവ്യങ്ങൾ ദൗത്യങ്ങൾ എന്നുള്ള പക്ഷേ അദ്ദേഹം എൻ്റെ അച്ഛൻ പോലെയാണ് അദ്ദേഹത്തിൻ്റെ ഒരു സ്വഭാവം അദ്ദേഹം വളരെ ശക്തനാണ് അത്രയൊരു എൻ്റെ പോലെ ഒരു ശരീരമല്ല അദ്ദേഹം ഇന്നത്തെ ഈ സിവിൽ സർവീസിലല്ല ഈവൻ പൊളിറ്റിക്കൽ രംഗത്തായാലും ശരിയാണ് ഇന്ന് കണ്ടുവരുന്ന ഏറ്റവും വലിയ കുറവാണ് സാറോട് ചൂണ്ടിക്കാണിയത് കാരണം ഒരു ദാർശനികത എന്ന ഒരു സ്വഭാവം ഇന്ന് ആളുകൾക്കില്ല അവരെല്ലാം കേവലം മിഷണറീസാണ് മിഷനെ പോലെ പ്രവർത്തിക്കുന്നു അതേസമയം ദാർശനികത എന്ന് പറയുമ്പോൾ സ്വയമായിട്ടൊരു ദർശനം ഉണ്ടാകുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കാൻ കഴിയാത്തതാണ് ഈ ഐ എ എസിൽ അല്ലെങ്കിൽ മറ്റുള്ള പൊളിറ്റിക്കൽ ലീഡർഷിപ്പിലേക്ക് വന്ന ഒരു ദോഷം എന്നാണ് സാറ് പറഞ്ഞു വരുന്നതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു അങ്ങനെയല്ലേ അത് നമ്മൾ സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം കണ്ടിട്ടുള്ള നേതാക്കന്മാരെ ഒന്ന് നോക്കണം അവരുടെ ജീവിതശൈലി അവരുടെ ഈ ഭാരതത്തെ ഒരു മഹാനായിട്ടുള്ള ഒരു രാജ്യമാക്കാൻ മഹാരാജ്യമാക്കാൻ അവർ ചെയ്തിട്ടുള്ള സംഭാവനകൾ നേഷൻ ബിൽഡിംഗ് പാട്രിയോട്ടിസം ദേശഭക്തിയും ഈ രാജ്യം എങ്ങനെയാണ് ഏത് രീതിയിലാണ് മുന്നോട്ട് പോകേണ്ടത് പാവപ്പെട്ട ആൾക്കാർക്ക് വേണ്ടി എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത് ആ കാലഘട്ടത്തിൽ 1950s, 60s, 70s, even 80s വരെ നമ്മുടെ നേതാക്കന്മാരുടെ ഒരു വിഷണറീസ് ആയിരുന്നു അവർക്ക് യാതൊരു ലോഭമില്ലായിരുന്നു സ്വാർത്ഥത ഇല്ലായിരുന്നു അവർക്ക് ഈ രാജ്യം നന്നാക്കണം ഇതിൻ്റെ വികസന പരിപാടികളും ജനതയുടെ നല്ല ഒരു നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിച്ച ത്യാഗം സഹിച്ച് കഠിനാധ്വാനം ചെയ്ത് പ്രവർത്തിച്ച നേതാക്കന്മാരാണ് നമ്മൾ കണ്ടത് ഈ മൂല്യ അച്യുതി അതായത് ഈ മൂല്യങ്ങളും ആദർശങ്ങളും അത് താഴേക്ക് പോയത് 1980 ശേഷം അതിന് നിരന്തരമായിട്ട് ഇപ്പോഴും നമ്മൾ കമ്പ്യൂട്ടറൈസേഷൻ യുഗമാണ് അല്ലെങ്കിൽ നോക്കിയാൽ ആരും ഇതിനു വേണ്ടി ആരും ശ്രമിക്കാറില്ല അല്ല ഞാനൊക്കെ എന്നെയൊക്കെ വികാരപരിതമാക്കിയ കാര്യം നെഹ്റു ഇന്നത്തെ ആദ്യത്തെ പ്രധാനമന്ത്രി അന്ന് പ്രധാനമന്ത്രി എഴുതിയ കഞ്ഞിവിത്ത് ഉദ്ഘാടനം ചെയ്യാൻ പോയ ഒരാളാണ് അപ്പം അത്ര ആ രീതിയിൽ അത്രയും പോവർട്ടിയൊക്കെ ഉണ്ടായിരുന്നെങ്കിലും അതുപോലെ ആ അങ്ങനെയൊക്കെ ചെയ്യാൻ കഴിഞ്ഞ ഇന്നത്തെ ഒരു പ്രധാനമന്ത്രിയൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്കൊരു എന്തെങ്കിലും ഉദ്ഘാടനം കിട്ടുക അല്ലെങ്കിൽ ഈ രാജ്യത്തെ അഭിസംബോധന ചെയ്യുക എന്ന് പറഞ്ഞാൽ ഒരു മറ്റൊരു വിധത്തിലാണ് ഒൺ വേ ആണത് ചോദ്യം ചോദിക്കാൻ അനുവദിക്കാത്ത സ്ഥിതിയിലോട്ട് മാറി
അപ്പൊ ആ മൂല്യച്യുതിയുടെ കാരണം പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ ഈ വിഷൻ ഇല്ലാത്തതാണ് അവരുടെ അല്ലേ അസഹിഷ്ണുത മറ്റുള്ളവരെ ദ്രോഹിക്കാനുള്ള മനോഭാവം പകപോകൽ വിൻഡിക്റ്റീവ് ആക്ഷൻ കൂടാതെ എങ്ങനെയെങ്കിലും ഈ പവർ നമുക്ക് കിട്ടിയിരിക്കണം അതിനുവേണ്ടി മീൻസ് നമ്മൾ ഉപയോഗിക്കുന്ന സാധനങ്ങൾ എന്താണ് അത് നോക്കുകയില്ല അതിൻ്റെ അതിൻ്റെ പ്യൂരിറ്റി അതിൻ്റെ ഒരു ശുദ്ധത നോക്കില്ല ഏത് രീതിയിലെ സാം ദാം ദണ്ഡ് ഭേദ് എന്നെ ഉപയോഗിച്ച് എങ്ങനെയെങ്കിലും നമുക്ക് പവർ കൈവയ്ക്കണം ജനങ്ങളെ വിലയാക്കി വാങ്ങിക്കണം വോട്ടേഴ്സിനെ സ്വാധീനിക്കാനുള്ള എല്ലാ വിധത്തിലുള്ള പണത്തിൻ്റെ ഒരു ഇൻഫ്ലുവൻസും അവരെ ഭീഷണിപ്പെടുത്തുകൊണ്ട് അവർ മറ്റ് പ്രലോഭനം കൊടുത്തുകൊണ്ട് അവരുടെ വോട്ട് വാങ്ങി തെറ്റിദ്ധരിപ്പിച്ച് അവരുടെ വോട്ട് വാങ്ങിക്കാനുള്ള ശീലം എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്ക് തീർച്ചയായിട്ടും അത് പറഞ്ഞു വന്നപ്പോഴാണ് സാറിൻ്റെ തന്നെ മുമ്പായിട്ട് മുൻഗാമികളായ മുഖ്യ തെരഞ്ഞെടുപ്പ് അധികാരികളെക്കുറിച്ച് ആർക്കും യാതൊന്നും അറിയില്ല സാറ് തെരഞ്ഞെടുപ്പ് അധികാരിയായി നിയമിതനായപ്പോൾ മുതൽ ഇലക്ഷൻ്റെ പ്രോസസ്സിൽ ഫുള്ളി ഇൻവോൾവ് ആയി ഈ കേരളത്തിലെ പോലെ ശക്തമായ പൊളിറ്റിക്കൽ എന്താണെന്ന് പറഞ്ഞാൽ രണ്ട് മൂന്ന് ഗ്രൂപ്പുകൾ കംപ്ലീറ്റ്ലി കൈകാര്യം ചെയ്യുന്ന ഒരു സ്ഥലം അപ്പോൾ ആ ഒരു സ്ഥലത്തും എല്ലാവരും ഒരുപോലെ വിറപ്പിച്ച് നടത്തി ഇലക്ഷൻ കൈകാര്യം ചെയ്തത് ടി എൻ ശേഷന് ശേഷം ഈ തെരഞ്ഞെടുപ്പ് രംഗത്ത് ഇന്ത്യയിൽ തന്നെ ഒരു വിപ്ലവം സൃഷ്ടിച്ചതാണ് സാറ് അത് ഈ മൂന്ന് മുന്നണികളെയും ഒരുപോലെ നിയന്ത്രിക്കാൻ അതിനുള്ള ഒരു കരുത്ത് എങ്ങനെ കിട്ടി വെൽ അതിൻ്റെ പിന്നിൽ ഒരു ചെറിയ ഒരു ഒരു പ്രേരണ ഒരു പ്രചോദനം ടി എൻ ശേഷൻ തന്നെയായിരുന്നു ഞാൻ 1996-98 തൃശ്ശൂർ കളക്ടറായിരുന്നു അന്ന് ടി എൻ ശേഷൻ സാർ അങ്ങോട്ട് വന്നു ഗുരുവായൂർ ദർശനത്തിന് വേണ്ടി അപ്പോൾ പ്രോട്ടോകോൾ ഡ്യൂട്ടിക്ക് വേണ്ടി ഞാൻ അങ്ങോട്ട് പോയി അദ്ദേഹത്തെ പോയി ഞാൻ കണ്ടു ഞങ്ങൾ രണ്ടുപേര് രാമനിലം ഗസ്റ്റ് ഹൗസിലെ ഭക്ഷണം കഴിച്ചു ടി എൻ ശേഷൻ സാറും ഞാനും അപ്പോൾ പുള്ളി എന്നോട് പല കാര്യങ്ങളെ പറഞ്ഞു ഇലക്ഷൻ്റെ നിങ്ങൾക്ക് എന്തെങ്കിലും ഇലക്ഷനിലെ എന്തെങ്കിലും ഉത്തരവാദിത്വം കിട്ടിയാൽ ഏത് രീതിയിലാണ് ചെയ്യേണ്ടത് അപ്പോൾ അദ്ദേഹം കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു പിന്നെ നമ്മുടെ ഇന്ത്യ അദ്ദേഹത്തിൻ്റെ പ്രവർത്തന ശൈലി അദ്ദേഹത്തിൻ്റെ ഒരു സ്റ്റൈൽ നോക്കിയതാണ് ഇലക്ഷൻ എന്താണ് മോഡൽ കോഡ് ഓഫ് കണ്ടക്ട് എന്താണ് ഇത് നിയന്ത്രിക്കേണ്ടത് എങ്ങനെയാണ് അത് എത്തിയതിന് ശേഷം തന്നെയാണ് ഈ നിയമങ്ങൾ വളരെ ശക്തമായിട്ട് യാതൊരു വിവേചനമില്ലാതെ നടപ്പാക്കിയത് അതിൽ നിഷ്പക്ഷത വേണം നിങ്ങളൊരു പാർട്ടീൻ്റെ മുഖം നോക്കിയിട്ട് നടപടി എടുക്കാൻ പാടില്ല അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു നിങ്ങൾക്ക് ഇങ്ങനെയുള്ള അവസരം കിട്ടിയാൽ ഈ രീതിയിൽ പ്രവർത്തിക്കണം അപ്പോൾ ആ ഭാഗ്യം എനിക്ക് കിട്ടി ജനാധിപത്യ പ്രക്രിയയുടെ ഭാഗമാക്കി ആക്കാൻ ഉള്ള ഒരു സൗഭാഗ്യം ചീഫ് ഇലക്ടറൽ ഓഫീസറായിട്ട് പോസ്റ്റിംഗ് കിട്ടിയതിന് ശേഷമാണ് എനിക്ക് കിട്ടിയത് അപ്പോൾ അതൊരു ചെറിയ കാര്യമില്ല കാരണം ജനാധിപത്യ പ്രക്രിയ എന്ന് പറയുമ്പോൾ ഭാരതത്തിൻ്റെ ഏറ്റവും അഭിമാനകരമായിട്ടുള്ള ഒരു നേട്ടമാണ് അത് കാത്തുസൂക്ഷിക്കാനും മുന്നോട്ട് നയിക്കാനുള്ള ഉത്തരവാദിത്വം നമുക്ക് എല്ലാവർക്കും ഉണ്ട് ഉദ്യോഗസ്ഥന്മാർക്കും രാഷ്ട്രീയ നേതാക്കന്മാർക്കും ജനങ്ങൾക്കും പ്രേക്ഷകനും അപ്പോൾ അവസരം കിട്ടിയപ്പോൾ ഞാൻ ആ ടി എൻ ശേഷൻ സാറിൻ്റെ വാക്യങ്ങൾ ഓർത്തു ഈ നിയമങ്ങളുണ്ട് പക്ഷെ നിയമങ്ങൾ നടപ്പിലാക്കേണ്ടേ തീർച്ചയായിട്ടും അപ്പം നടപ്പിലാക്കുമ്പോൾ നിഷ്പക്ഷത പാലിച്ചു കൊണ്ടായിരിക്കണം ഏതൊരു പാർട്ടിയുമായി അമിതമായിട്ടുള്ള വൈരാഗ്യം വേണ്ട അമിതമായിട്ടുള്ള സ്നേഹം വേണ്ട ഈ ലെവൽ പ്ലേയിങ് ഫീൽഡ് ഉണ്ടാക്കി ഈ തിരഞ്ഞെടുപ്പ് പ്രക്രിയ സ്വതന്ത്രവും നീതിപൂർവ്വം നിഷ്പക്ഷവും നിർഭയവും പിന്നെ സുതാര്യമായ രീതിയിൽ മുന്നോട്ട് പോകണം അതിനുവേണ്ടി എന്താണ് ചെയ്യേണ്ടത് ആ ഇലക്ഷൻ കമ്മീഷൻ്റെ എല്ലാ അധികാരങ്ങളും ഉണ്ട് അത് ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയും പറഞ്ഞിട്ടുണ്ട് ഈ ജനാധിപത്യ പ്രക്രിയയുടെ ശുദ്ധത കാത്തുസൂക്ഷിക്കാനും ഇത് ജനങ്ങളുടെ വിശ്വാസം കൂടുതൽ വർദ്ധിപ്പിക്കാനും ഇതിൻ്റെ ആരോഗ്യം നന്നാക്കാൻ വേണ്ടി നമുക്ക് ഏത് രീതിയിൽ ഈ മാതൃകാ പെരുമാറ്റ ചട്ടം നന്നായിട്ട് നടപ്പിലാക്കിക്കൊണ്ടാണ് ഈ പ്രക്രിയ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് അവസരമാണ് എനിക്ക് കിട്ടിയത് അപ്പോൾ എല്ലാ പാർട്ടികളോടും ഞാൻ വ്യക്തമായിട്ട് ഈ കാര്യങ്ങൾ പറഞ്ഞു സ്വഭാഗ്യവശാൽ നമ്മുടെ കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികളുടെ സ്വഭാവം നമ്മൾ കുറച്ച് കാര്യങ്ങൾ വ്യക്തമായിട്ട് പറഞ്ഞാൽ അവർ കേൾക്കും വിമർശനം കുറച്ചുകൂടി അവർക്ക് തുടക്കത്തിൽ ഉണ്ടാവും പക്ഷേ പറയുന്ന ആൾ നിഷ്പക്ഷനാണെന്നത് തോന്നൽ അതാണ് സാറിൻ്റെ ഏറ്റവും വലിയ വിജയം അതാണ് സാർ ഏതെങ്കിലും പക്ഷത്താണെന്ന് ആർക്കും തോന്നിയിട്ടില്ല എനിക്ക് ഒരു പാർട്ടിയുമായി യാതൊരു ബന്ധമല്ല ഞാൻ ജനങ്ങൾക്ക് വേണ്ടിയാണ് ഇവരെ പ്രവർത്തിക്കുന്നത് നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാരെ ഞാൻ സ്നേഹിക്കുന്നു അവരെ സഹായിക്കുന്നു പക്ഷെ തെറ്റ് ചെയ്താൽ ആ ചൂണ്ടിക്കാണിക്കാനും അത് നടപടി എടുക്കാനുള്ള എനിക്ക് നിയമപരമായിട്ടുള്ള അതോടൊപ്പം എല്ലാവരുടെയും തെറ്റുകളെ ഒരേപോലെ ചൂണ്ടിക്കാണിക്കും യെസ് മറ്റുള്ളതെന്ന് പറഞ്ഞാൽ ഭരണപക്ഷം തിരിക്കുന്നവർക്ക് വിവേചനം പാടില്ല അതാണ് നമ്മൾ ചെയ്തത് അതിന് വേണ്ടി ആ ചെയ്യുമ്പോൾ ജനങ്ങളിൽ നിന്ന് കിട്ടിയ ഒരുപാട് പിന്തുണ ഒരുപാട് സ്നേഹം ഒരുപാട് ഒരു ആദരവും രാഷ്ട്രീയ നേതാക്കന്മാർ ഓരോന്നായിട്ട് എന്നെ ഫോണിൽ വിളിച്ച് എന്നെ അഭിനന്ദിച്ചു ഏത് പൊളിറ്റിക്കൽ പാർട്ടിൻ്റെ ആയാലും മുതിർന്ന നേതാക്കന്മാർ
അപ്പോൾ ഞാൻ എൻ്റെ ഒരു ഭാഗ്യമായിട്ടാണ് കണക്കാക്കുന്നത്. അല്ല, ആ സമയത്ത് തന്നെ ഞാൻ തന്നെ ചില ഇറഗുലാരിറ്റി സാറിനെ ചൂണ്ടിക്കാട്ടിയിരുന്നു. അത് പിന്നെ വാട്സപ്പ് അയച്ചു, സാർ ഇമ്മീഡിയറ്റ് ക്യൂക്ക് ആക്ഷൻ എടുത്തു എന്നുള്ള റിപ്ലൈ വരുത്തുന്നു. അതെ. അപ്പോൾ ഈ സമയത്ത് ഞാൻ തന്നെ ചില ആളോട് പറഞ്ഞിട്ടുണ്ട്, സാറിനെ നമ്പർ കൊടുത്തിട്ട് ഇവിടെ ആയിരിക്കും. പക്ഷേ എല്ലാവർക്കും സാറ് റെസ്പോൺസ് ചെയ്തു. ഞാൻ ഏത് നേതാവ് എപ്പോൾ വിളിച്ചാലും ഞാൻ ഫോൺ എടുക്കും. ഫോൺ എടുക്കാതിരിക്കാൻ എനിക്ക് പറ്റത്തില്ല. ആറ് പറഞ്ഞാലും ഞാൻ പറയും അവരോട്, അവർ കേൾക്കും, അവർക്ക് നല്ല സന്തോഷം. അല്ലെങ്കിൽ ചിലപ്പോൾ ഫോൺ നിരന്തരമായിട്ട് റിംഗ് പോകുന്നുണ്ട്, ഉദ്യോഗസ്ഥന്മാർ സംസാരിക്കാറില്ല. പക്ഷേ ഏത് ഒരു നേതാവിനോട് ചോദിച്ചാൽ മതി, ഏത് ഫോൺ ഏത് ജില്ലയിൽ നിന്ന് വന്നാൽ ഞാൻ എടുക്കും. രമേശ് ചെന്നിത്തല സാറായാലും ഉമ്മൻചാണ്ടി സാറായാലും പിണറായി വിജയൻ സാറായാലും കോടിയേരി ബാലകൃഷ്ണനായാലും പിന്നെ വിജയരാഘവനായാലും പിന്നെ ബി ജെ പിൻ്റെ സുരേന്ദ്രനായാലും പദംകുമാറായാലും ഇവർ നിരന്തരം, സുരേഷ് ആയാലും നിരന്തരമായിട്ട് എന്നെ വിളിച്ചു കൊണ്ടിരിക്കുക. മുസ്ലിം ലീഗിൻ്റെ കുഞ്ഞാലിക്കുട്ടി സാറായാലും മജീദായാലും പിന്നെ ഏതൊരു നേതാവായാലും പിന്നെ മാണി ഗ്രൂപ്പിൻ്റെ ഇത് കെ മാണിൻ്റെ മകൻ വിളിച്ചാലും ഏത് പാർട്ടിൻ്റെ പി ജെ ജോസഫ് സാറ് വിളി, ഇവർ നിരന്തരം എന്നെ വിളിക്കും. അവരുടെ ഫോൺ ഞാൻ അറ്റൻഡ് ചെയ്യും, പറയും കാര്യങ്ങൾ. ജനങ്ങളുമായിട്ടുള്ള ബന്ധം, അത് ചെറുതായാലും വലുതായാലും, അത് സാറ് വളരെ ആ ഇൻഫർമേഷൻസ് എല്ലാം ഉപയോഗിക്കുകയും അതിനെയൊക്കെ ഒരുപോലെ രീതിയിൽ കാണാനുള്ള കഴിഞ്ഞതുമാണ് ഈ തിരഞ്ഞെടുപ്പ് മുഖ്യ അധികാരി എന്നുള്ള രീതിയിൽ ഏറ്റവും വലിയ വിജയം ആയത് എന്ന് ഞാൻ മനസ്സിലാക്കി. തീർച്ചയായിട്ടും ജനങ്ങളുടെ പൂർണ്ണമായിട്ടുള്ള പിന്തുണ, പൂർണ്ണമായിട്ടുള്ള ആശീർവാദം, പൂർണ്ണമായിട്ടുള്ള ഒരു അനുമോദനം ഞങ്ങൾക്കത് നേടാൻ സാധിച്ചു. കാരണം ജനങ്ങൾക്ക് വേണ്ടിയാണ് ഞങ്ങളിത് ചെയ്തത്. ഈ ഇലക്ഷൻ പ്രക്രിയയിലെ കൂടുതൽ ജനങ്ങളുടെ പങ്കാളിത്തം ഉറപ്പാക്കാൻ വേണ്ടി ഞങ്ങൾ ഒരു നല്ല പാട്ട് കൂടി ഈ കാലഘട്ടത്തിൽ ഈ സമയത്ത് ഉണ്ടാക്കിയത്. ജയകുമാർ സാർ പാടിയ ഒരു എഴുതിയ പാട്ടാണ്, ചിത്ര ചേച്ചി പാടിയ ഒരു പാട്ടാണ്. അത് ജനങ്ങളുടെ കൂടുതൽ ഇതിലെ പങ്കാളിത്തം, അതായത് 77% പങ്കാളിത്തം വോട്ടർ ടേൺ ഔട്ട് ഉണ്ടായി. തീർച്ചയായും. അപ്പോൾ അതിൻ്റെ ഫലമായിരുന്നു. അപ്പോൾ ജനാധിപത്യത്തിൽ കൂടുതൽ ആൾക്കാരുടെ പങ്കാളിത്തമാണെങ്കിൽ ജനാധിപത്യം ശക്തം, ആരോഗ്യകരം. അല്ല, ഞാൻ ഓർക്കുന്നു ഈ നമ്മളേത് പിന്നെ ഈ ഇതിൻ്റെ അടുത്ത് ഞങ്ങളൊരു ഒരു ഇലക്ഷൻ പ്രക്രിയ ഒരു റൺ ഇലക്ഷൻ എന്താണ് മാരത്തോൺ സംഘടിപ്പിച്ചിരുന്നു നിയമസഭ മുതൽ സെക്രട്ടറിയുടെ അടുത്ത്. സാറത് ഉദ്ഘാടനം ചെയ്യാനാണ് പ്രതീക്ഷിച്ചത്. ഉദ്ഘാടനം ചെയ്യുക മാത്രമല്ല, ബഹുദൂരം ആ റണ്ണിൽ പങ്കെടുക്കൂടി ചെയ്തു. സാധാരണ ഒരു പ്രത്യേകിച്ച് ചീഫ് ഇലക്ടറൽ ഓഫീസറൊക്കെ ആയിരിക്കുന്ന പ്രത്യേകിച്ച് അക്കാല ആ സമയത്ത് വളരെയധികം തിരക്കുള്ള സമയത്തും ഇങ്ങനെയൊക്കെ ആളുകളോട് ഇൻവോൾവ് ചെയ്യാനും ആളുകളുടെ കൂടെ ചേരാൻ കഴിയുന്ന ഒരു മനോഭാവം, ആ മനോഭാവമാണ് അങ്ങേ ഏറ്റവും കൂടുതൽ പോപ്പുലറാക്കിയെന്നാണ്. അതെ, അത് ഇലക്ഷൻ കമ്മീഷൻ്റെ ഒരു വളരെ നല്ലൊരു ഒരു പദ്ധതിയുണ്ട്, സ്വീപ് എന്നുള്ള പദ്ധതി, സിസ്റ്റമാറ്റിക് വോട്ടേഴ്സ് എൻറോൾമെൻറ്റ് ആൻഡ് പാർട്ടിസിപ്പേറ്ററി പ്രോഗ്രാം. അതിൻ്റെ ഭാഗമായിട്ട് കൂടുതൽ ജനങ്ങളെ അവബോധം സൃഷ്ടിക്കാനും ഈ ഇലക്ഷൻ പ്രക്രിയയെപ്പറ്റി കൂടുതൽ അവരെ വിവരം കൊടുക്കാനും അറിയിക്കാനും പിന്നെ ഒരുപാട് ഈ പരിപാടികൾ സംഘടിപ്പിച്ചുകൊണ്ട് അവരുടെ പങ്കാളിത്തം ഉറപ്പാക്കാനും അതിൻ്റെ ഒരു ഉദ്ദേശ ലക്ഷ്യങ്ങളാണ് ആ പരിപാടി. നേരത്തെ ഒരു രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു പ്രക്രിയ മാത്രമായിരുന്നു ഇത്. പക്ഷേ ഇലക്ഷൻ ഇപ്പോൾ ഒരു ഉത്സവമായി മാറി. ഇപ്പോൾ ഒരു ഇറ്റ് ഹാസ് ബിക്കം എ ഫെസ്റ്റിവൽ, ഡെമോക്രാറ്റിക് ഫെസ്റ്റിവൽ. അതിൽ സാംസ്കാരിക, സാമൂഹിക, കലാപരമായിട്ടുള്ള എല്ലാ സർഗാത്മകമായിട്ടുള്ള കാര്യങ്ങൾ ജനങ്ങൾ മുന്നോട്ട് വയ്ക്കും. പക്ഷേ സാറിന് മുമ്പേ മറ്റേ അങ്ങേക്ക് മുമ്പ് മറ്റാരും ഇങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. അതെ, അവിടെയാണ്. അതിനു മുമ്പും ഇതൊക്കെ ചെയ്യാമായിരുന്നു. കാരണം അതേ സെയിം റൂളാണ്, റൂളിൽ ചേഞ്ച് ഒന്നും ഉണ്ടായിട്ടില്ല. അതെ, എല്ലാവരുടെ അത് സ്വഭാവം അവർ പ്രവർത്തന ശൈലി. ഈ ഏത് സ്ഥാനത്തിരുന്നാലും സ്ഥാനത്തിരിക്കുന്ന സ്വഭാവം വലിയൊരു ഘടകമാണ്. ഈ സ്വഭാവത്തിൻ്റെ ഈ എന്താണ് പറഞ്ഞത്, ആ അതാണ് നമ്മളെയൊക്കെ ഒരുപാട് പോസ്റ്റിൽ ഇരിക്കുന്ന, അല്ല പോസ്റ്റല്ല പ്രധാനം, ആ ഇരിക്കുന്ന ആളിനെ ആ ജോലി ചെയ്യാനുള്ളൊരു എന്താണ് ആത്മാർത്ഥത. ആ പോസ്റ്റിൽ ഇരിക്കുമ്പോൾ യു ഹാവ് ടു ബി കംപ്ലീറ്റ്ലി കൂൾ, കാം ആൻഡ് കമ്പോസ്, ശാന്തമായിട്ട് ഇരിക്കണം, സമാധാനപരമായിട്ട് ഇരിക്കണം, പ്രകോപനം പാടില്ല. ശക്തമായിട്ടുള്ള നടപടി എടുക്കുമ്പോൾ ശക്തമായിട്ടുള്ള നടപടി എടുക്കണം. പക്ഷേ വിമർശനം വന്നാൽ അത് പ്രകോപിതൻ ആക്കാതെ അതേ അനാവശ്യമായിട്ടൊന്നും പ്രതികരണം കൊടുക്കരുത്. നേതാക്കന്മാർ പറയട്ടെ, അത് ജനാധിപത്യ പ്രക്രിയയുടെ ഭാഗമാണ്. പ്രസ് കോൺഫറൻസിലും കാര്യങ്ങൾ പല ചോദ്യങ്ങൾ വരും, അത് നിങ്ങൾക്ക് പറയാവുന്ന കാര്യങ്ങൾ ശാന്തം, സമാധാനം, കൂളായിട്ട് പറഞ്ഞാൽ മതി. അല്ലെങ്കിൽ ആ സമയത്ത് കാരണം ഈ അന്തരീക്ഷം വളരെ ഒരു ചൂടാണ്. അപ്പോൾ ഷിയോ തന്നെ എന്തെങ്കിലും ചൂടാക്കി എന്തെങ്കിലും പറഞ്ഞാൽ ഇങ്ങോട്ടും ഇങ്ങോട്ട് ചെയ്ത് നമ്മൾ തന്നെ പ്രൊവോക്ക് ചെയ്യുന്നു, അപ്പോൾ എല്ലാം വഷളായി. സോ യു ആസ് എ ലീഡർ, ഐ ഹാവ് ടു ഗിവ് ലീഡർഷിപ്പ് ടു ദ കലക്ടേഴ്സ്, ടു ദ എസ് പിസ്, ടു ദ പോലീസ്, ടു ദ എൻറ്റയർ ഡിപ്പാർട്ട്മെന്റ്. ഈവൻ യു ഹാവ് ടു കൺട്രോൾ ദാറ്റ് ടൈം ടു ദ ചീഫ് സെക്രട്ടറി ആൾസോ. എവരിവൺ ഈസ് അണ്ടർ യുവർ. ചീഫ് സെക്രട്ടറി ഗേവ് മീ ട്രെമെൻഡസ് സപ്പോർട്ട്, ഡി ജി പി ഗേവ് മീ ട്രെമെൻഡസ് സപ്പോർട്ട്. ദേ വർ പാർട്ട് ആൻഡ് പാർസൽ ഓഫ് മൈ ടീം. അത് എൻ്റെ ഭാഗ്യമാണ്.
അല്ലെങ്കിൽ ചിലപ്പോൾ ചീഫ് സെക്രട്ടറിമാരും അത് വല്ലാതെ രീതിയിൽ നോൺ കോപ്പറേഷൻ ചെയ്താൽ അത് പ്രശ്നം ഉണ്ടാക്കും. അവരെ മാറ്റേണ്ടി വരും ചിലപ്പോൾ. അങ്ങനെ മറ്റാർക്കും കഴിയാത്ത രീതിയിൽ യു ഡിക്ലെയർ ദാറ്റ് ഐ ആം ദ ബോസ് അറ്റ് ദിസ് പോയിന്റ് ഓഫ് ടൈം. അത് എവരിബഡി ഹാസ് ടു ഒബേ മീ. അത് വല്ല ധൈര്യപൂർവ്വം ഡിക്ലെയർ ചെയ്യുന്നത് അത് മറ്റാർക്കും കഴിഞ്ഞിട്ടില്ല. അതിൽ യാതൊരു സംശയമില്ല. ഇലക്ഷൻ കമ്മീഷന്റെ ഒരു പ്രതിനിധിയായിട്ടാണ് ഞാൻ ഇവിടെ പറയുന്നത്. അപ്പം മിണ്ടാതെ ഇരിക്കാൻ എനിക്ക് പറ്റത്തില്ല. ഈ പ്രക്രിയയെ കൺട്രോൾ ചെയ്യാൻ, സൂപ്പർവൈസ് ചെയ്യാൻ, നന്നായിട്ട് കുട്ടമറ്റുന്ന രീതിയിൽ മുന്നോട്ട് നയിക്കാനുള്ള ചുമതലയാണ് എനിക്ക്. എന്തെങ്കിലും തെറ്റുകൾ സംഭവിക്കുമ്പോൾ പെട്ടെന്ന് അതിൻ്റെ ഒരു പരിഹാരം ഉണ്ടാക്കി മുന്നോട്ട് പോകണം. ഏത് രീതിയിൽ പ്രശ്നങ്ങൾ വരുമല്ലേ, പ്രശ്നങ്ങൾ ഒരുപാട് വെല്ലുവിളികളുണ്ട്, ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ പിന്നെ ഉദ്യോഗസ്ഥന്മാരെ നന്നായിട്ട് പരിശീലനം നൽകണം, അവരോട് കാര്യങ്ങൾ പറയണം. കളക്ടർമാർ ഓരോരോ ഘട്ടത്തിൽ എന്തെങ്കിലും ചോദിക്കുമ്പോൾ അവരെ ഒന്ന് ക്ലാരിഫൈ ചെയ്യണം. അപ്പം നല്ല ഒരു ടീമായിട്ട്, എൻ്റെ പ്രവർത്തനം മാത്രമല്ല, ദ ക്രെഡിറ്റ് ഗോസ് ടു മൈ ടീം, എൻടയർ കളക്ടേഴ്സ്, എസ് പി ജെ ആൻഡ് ഇൻ മൈ ഓഫീസ് ദർ വർ വെരി കോമ്പിറ്റൻറ്റ് ഓഫീസേഴ്സ് ഹു വർ ഹെൽപ്പിംഗ്. യു കുഡ് ഓൾവേസ് കാരി ഫോർ ടീം ടു ദ യെസ്. അതാണ് ഏറ്റവും വലിയ. അതുപോലെ സാറിൻ്റെ ഈ ഇലക്ഷൻ കമ്മീഷൻ എന്നുള്ള ാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധേയനായതെങ്കിലും അതിനു മുമ്പ് തന്നെ തൃശ്ശൂർ കളക്ടറായിരിക്കുമ്പോൾ പാലക്കാട് കളക്ടറായിരിക്കും ഏറ്റവും ഗുഡ് കളക്ടർ, നല്ല കളക്ടർ എന്നുള്ള ജനങ്ങളുടെ ഇടയിൽ ഏറ്റവും വലിയ പ്രീതി നേടിയെടുത്താണ് സാറ്. തൃശ്ശൂർ കളക്ടർ ആയിരുന്ന സമയത്ത് ആ കാലഘട്ടത്തിൽ ഒരു വലിയ ഒരു ആർട്ടിക്കൽ ടൈംസ് ഓഫ് ഇന്ത്യ വന്നു. ടൈംസ് ഓഫ് ഇന്ത്യ മുംബൈ ആണ്, അവരുടെ ഒരു റിപ്പോർട്ടർ ഇവിടെ. ഐ റെഡ് ഇറ്റ് ഇൻ ഡൽഹി ആൻഡ് ദ ടൈറ്റിൽ വാസ് ആജ് കാ അഭിമന്യു എന്ന് പറഞ്ഞിട്ട് പീപ്പിൾസ് കളക്ടർ എന്ന് പറഞ്ഞു എന്നുള്ള ഒരു ടൈറ്റിൽ എനിക്ക് കൊടുത്തു. അതിൻ്റെ ഒരു കാരണമാണ്, കാരണം ഞാൻ ജനങ്ങൾക്ക് വേണ്ടി ചില നടപടികൾ അവിടെ ശക്തമായിട്ട് എടുത്തു. ജനങ്ങൾ താങ്കൾ പോലെ നല്ലവരായിട്ടുള്ള സാമൂഹ്യ സാംസ്കാരിക നായകന്മാർ, അവിടുത്തെ ബിഷപ്പ്മാർ, അവിടുത്തെ എല്ലാ എഴുത്തുകാരനായിട്ടുള്ള സാഹിത്യകാരനായിട്ടുള്ള ആൾക്കാർ, എല്ലാം ഒട്ടക്കെട്ട എല്ലാ പാർട്ടിൻ്റെ ആൾക്കാർ എന്നോടൊപ്പം. സാറേ, ഓഫീസിൻ്റെയും വീടിൻ്റെയും ഗേറ്റുകൾ മലക്കെ തുറന്ന് ആർക്കും വരാം എന്നൊരു സമീപനം എടുത്തു. അങ്ങനെ തന്നെയായിരുന്നു. എൻ്റെ വീട് എന്നെ പറയുമ്പോൾ ജനങ്ങൾക്ക് എപ്പോഴും തുറന്നു വയ്ക്കും. ഏതൊരു സങ്കടം വന്നാൽ രാത്രിയിലും എന്നെ വന്ന് കാണാം. ഞാൻ ഓഫീസിലെ കളക്ടറായിരുന്ന സമയത്ത് രാവിലെ ഞാൻ പരിപാടികളിലേക്ക് പോകും. ഗ്രാമപഞ്ചായത്തിൽ അവിടെ ഏകദേശം 94-95 പഞ്ചായത്താണ്. തൃശ്ശൂർ ജില്ല വലിയ ജില്ലയാണ്. അപ്പോൾ രാവിലെ ഞാൻ ലഞ്ച് വരെ ടൂറിൽ പോകും, ഗ്രാമപ്രദേശങ്ങൾ സന്ദർശിക്കും. അതിനുശേഷം ഭക്ഷണം കഴിച്ച് 4 മണിക്ക് ഞാൻ ഓഫീസിലിരുന്ന് 9 മണി വരെ ജനങ്ങളെ കണ്ടിട്ട് മാത്രമേ ഞാൻ പോകും. ഒരു ആളും എന്നെ കാണാതെ തിരിച്ചു പോകാൻ പാടില്ല. എന്നാ അല്ല, ഈ തൃശ്ശൂർ കളക്ടറിന് ശേഷമാണെന്ന് തോന്നുന്നു സാർ പി ഡി എസ് സെക്രട്ടറി ആയിട്ട് വന്നത്. ഏതിൻ്റെ സെക്രട്ടറി? പബ്ലിക് ഡിസ്ട്രിബ്യൂഷൻ. അതിനുശേഷം സിവിൽ സപ്ലൈ. സിവിൽ സപ്ലൈ അല്ല. അതിനുശേഷം ഞാൻ കില ഡയറക്ടറായിരുന്നു. കില ഡയറക്ടർ കഴിഞ്ഞിട്ട് പി ഈ പബ്ലിക് ഡിസ്ട്രിബ്യൂഷൻ അല്ലേ? കില ഡയറക്ടർ കഴിഞ്ഞിട്ട് 1.5 വർഷം, ഏകദേശം മോർ ദൻ 1.5 ഇയേഴ്സ് ഡൽഹിക്ക് പോയി. അത് കഴിഞ്ഞിട്ടാണെന്ന് തോന്നുന്നു മറ്റേ നമ്മുടെ. അതിനുശേഷം സപ്ലൈസ്? നോ, സിവിൽ സപ്ലൈസ് ഇല്ല. അന്ന് സിവിൽ സപ്ലൈ അന്ന് ഞാൻ വന്നു. വന്നിട്ട് വി എസ് ആർ ആയിരുന്നു, വി എസ് എച്ച് തന്നെ. ഞാനിപ്പോൾ 2000-ലെ പോലെ എനിക്ക് ഓർമ്മ വരുന്നുള്ള ഒരു കഥ എന്ന് പറഞ്ഞാൽ, സിവിൽ സപ്ലൈസിലെ സെക്രട്ടറി ആയിരിക്കുമ്പോൾ ഈ 7-14 ജില്ലകളിൽ ഉള്ളതിൽ 7 ഡി എസ് ഒമാരെ സസ്പെൻഡ് ചെയ്ത് ഒരു ആദ്യത്തെ തുടക്കത്തിൽ തന്നെയായിരുന്നു. സബ് കളക്ടർ പോസ്റ്റിംഗ് കഴിഞ്ഞിട്ട് ഞാൻ ചെങ്ങന്നൂർ സബ് കളക്ടറായിരുന്നു 92-ൽ. അപ്പോൾ അന്ന് കരുണാകരൻ സാറായിരുന്നു ചീഫ് മിനിസ്റ്റർ. അദ്ദേഹം എന്നെ ഡയറക്ടർ സിവിൽ സപ്ലൈസ് ആയിട്ട് പോസ്റ്റ്. ഡയറക്ടർ സിവിൽ സപ്ലൈസ്. യെസ് യെസ്. 93-94. ഓക്കെ. 92-93 ഞാൻ അവിടെ കുറച്ച് കാലത്തേക്കായിരുന്നു. ഒരു ഒരു ജൂനിയർ IAS ഓഫീസർ ആയിരുന്ന സാറാണ് ഇത്ര വലിയ ധൈര്യം കാണിച്ചത്. നല്ല പോസ്റ്റ് കൊടുത്തു എനിക്ക്. ഒരു ജൂനിയർ തന്നെയായിരുന്നു, പക്ഷേ എന്നെ ആ വലിയ ഒരു ചുമതല എന്നെ ഏൽപ്പിച്ചു. അത് ഭംഗിയായി, വളരെ ഭംഗിയായി. അപ്പോൾ ധൈര്യപൂർവ്വം, അപ്പോൾ നന്നായിട്ട് ഞാൻ കാര്യങ്ങൾ ചെയ്യാൻ അവിടെ ശ്രമിച്ചു. ഈ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒരു പ്രതിച്ഛായ, ഇതിൻ്റെ ഒരു ഇമേജ് തിരിച്ച് വീണ്ടും എടുക്കാൻ ആണ് ഞാൻ ശ്രമിച്ചത്. കാരണം സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെൻ്റ് എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ജനങ്ങളുടെ അഭിപ്രായം ഈ ഡിപ്പാർട്ട്മെൻറ്റുകളെ പറ്റി നെഗറ്റീവാണ്. അപ്പോൾ അത് ഈ പറഞ്ഞ ഇത്രയും ആളുകളെ ഒരുമിച്ച് ഒരു ഡിപ്പാർട്ട്മെൻറ്റ് ശുദ്ധീകരിക്കാൻ ഈ ചെറുപ്രായത്തിൽ ഒരു സാറിന് ഇത്രയും വലിയ ഒരു RDO അല്ലെങ്കിൽ സബ് കളക്ടർ ലെവൽ ആ സമയത്ത് തന്നെ ഇത്ര വലിയ ഒന്നാമത് വലിയ പോസ്റ്റിംഗ് കിട്ടി. ഡയറക്ടർ സിവിൽ സപ്ലൈസ് പോലെ ഒരു വലിയ പ്രധാന കീ പോസ്റ്റിൽ സാർ അന്ന് വരാൻ കഴിഞ്ഞു. അതിനുശേഷം ഇത്ര ധൈര്യപൂർവ്വം പ്രവർത്തിക്കാനും കഴിഞ്ഞു. അതൊരു വലിയ ഒരു ഒരു ഞാൻ എനിക്ക് സിവിൽ സർവീസുമായിട്ട് കുറച്ച് ബന്ധവും വർഷങ്ങളായിട്ട് അറിയുന്നതിൻ്റെ പേരിൽ എനിക്കൊരു അത്ഭുതം പോലെ തോന്നുകയാണത്. അതിനോട്ട് നയിച്ച എന്തായിരുന്നു സിറ്റുവേഷൻസ്?
വെൽ അന്ന് ഈ സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റിൽ ഞാൻ വരുമ്പോൾ ഇതിനെ കുറിച്ച് പരാതികൾ ഒരുപാട് ഉണ്ടായിരുന്നു പത്രങ്ങളിൽ വന്നു പിന്നെ ആ കാലഘട്ടത്തിൽ ഈ ഗോതമ്പ് നമുക്ക് കിട്ടുകയായിരുന്നു ഈ പി ഡി എസിൽ അപ്പോൾ ഈ ഗോതമ്പ് സെൻട്രൽ ഗവൺമെന്റിൽ കിട്ടുന്ന ഗോതമ്പിലെ സബ്സിഡി ഉണ്ട് ഒരുപാട് ആ സബ്സിഡി കൊടുക്കുന്നത് പാവപ്പെട്ട ആൾക്കാർക്ക് ദരിദ്രരായിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടി മാത്രമാണ് ബിലോ പാവർട്ടി ലൈന് വേണ്ടി അപ്പോൾ ആ ഗോതമ്പാണ് ഡൈവേർട്ട് ചെയ്ത് പ്രൈവറ്റ് റോളർ മില്ലേഴ്സ് അപ്പം ഞാനത് ചോദ്യം ചെയ്തു ഞാനത് ചോദ്യം ഉന്നയിച്ചു ബഹുമാനപ്പെട്ട മന്ത്രിയോടും പറഞ്ഞു ഈ കാര്യം ഞാൻ ഇങ്ങനെ ഒരു സബ്സിഡി ഇതിൻ്റെ ലാഭം ഇവർക്കാണ് കിട്ടുക അത് ശരിയല്ല ഇത് നിയമവിരുദ്ധമാണ് കാരണം നമ്മുടെ സംസ്ഥാനത്തിൽ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടറി റാഷനിങ് സംവിധാനമാണ് അപ്പം നിയമസഭയുടെ പെർമിഷൻ ഇല്ലാതെ ഈ റാഷൻ സാധനങ്ങൾ എങ്ങനെ ഡൈവേർട്ട് ചെയ്യുന്നത് മറ്റുള്ള ഉദ്ദേശ്യങ്ങൾക്ക് വേണ്ടി അത് നിയമവിരുദ്ധമാണ് കാരണം ഈ പ്രൈവറ്റ് മീലേഴ്സ് പുറത്തന്നെ വാങ്ങിക്കുമ്പോൾ ഇവർക്ക് 7 രൂപ കൊടുക്കേണ്ടി വരും ഒരു കിലോയ്ക്ക് പക്ഷേ ഇവിടെ നിന്ന് 2.5 രൂപയ്ക്കാണ് അപ്പോൾ 5 രൂപ ഇവിടെ ലാഭിക്കുന്നു പിന്നെ മൈദയും സൂജിയും ആട്ടാവും കൺവേർട്ട് ആക്കിയിട്ട് അതിലെ കടായിലേക്ക് കൊണ്ടുപോകും അവിടെയും ഇവർക്ക് ലാഭം അപ്പോൾ ഞങ്ങൾ കണക്കൂട്ടിയപ്പോൾ ഏകദേശം 30-40 കോടി 20 കോടി രൂപ അങ്ങനെയുള്ള ലാഭം അവർക്ക് ഒരു വർഷത്തിൽ അപ്പോൾ ഈ ഒരു ലോബിയോട് സാർ ഒറ്റയ്ക്ക് തന്നെ പോരാടി അപ്പോൾ ഞാൻ പറഞ്ഞ തെറ്റാണ് ഇത് നിർത്തി ഞാൻ ഗോതമ്പ് അവരെ അലോട്ട് ചെയ്തിട്ടില്ല അന്ന് ഈ പത്രങ്ങളിലെ വന്ന വാർത്തയുടെ അടിസ്ഥാനത്തിൽ നിയമസഭയിലെ ഒരുപാട് ചോദ്യങ്ങൾ വന്നു അപ്പോൾ അതിൻ്റെ മറുപടി എനിക്ക് തയ്യാറാക്കേണ്ടി വരും പക്ഷെ ഞാൻ മറുപടി എങ്ങനെ തയ്യാറാക്കും കണക്കില്ല ഡി എസ് ഒമാർ കണക്ക് തരുന്നില്ല ശരിയായിട്ടുള്ള അപ്പോൾ മന്ത്രി എന്നോട് ചൂടായി ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു ചൂടായപ്പോൾ ഞാനും പിന്നെ ചൂടു അദ്ദേഹത്തിന് ഞാൻ ഒരു വാക്ക് തർക്കമുണ്ടായി അദ്ദേഹത്തിൻ്റെ മുറിലെ ചില കാര്യങ്ങൾ അദ്ദേഹം എന്നോട് പറഞ്ഞു ഞാനും അങ്ങോട്ട് പറഞ്ഞു അതിനുശേഷം ഞാൻ വേറെ വഴിയില്ലായിരുന്നു ഈ ഞാൻ ഈ കള്ളക്കണക്ക് കൊടുക്കാൻ തയ്യാറില്ല കള്ള ഒരു തേട്ടായിട്ടുള്ള മറുപടി തരാൻ തയ്യാറില്ല ഡി എസ് ഒമാർ ഇൻഫോർമേഷൻ കൊടുത്താൽ മാത്രമേ ഞാൻ ഇൻഫോർമേഷൻ കൊടുക്കും ഡി എസ് ഒമാർ തരുന്നില്ല അവസാനമായിട്ട് ഡി എസ് ഒമാർക്കെതിരായിട്ട് നടപടി എടുക്കേണ്ടി വന്നു അതിൻ്റെ അർത്ഥം ഡി എസ് ഒമാർ കുട്ടിക്കാരനാണ് എന്നില്ല പക്ഷേ അവരെ ഈ കൃത്യവിലോപനം കാണിക്കുന്നു ഇതിൻ്റെ പങ്കാളിയാണ് എന്നുള്ള ഒരു ആരോപണം വരുന്നു അത് അവർ ഇതിലെ ഈ ഒരു ഈ കൂട്ടുകെട്ട് അങ്ങനെ ഉണ്ട് ഒരു ഇവരുടെ ഒരു ഒത്താശ കൂടി ഇതിലുണ്ട് എന്നാണ് എന്നുള്ള 4-5 ആരോപണങ്ങൾ വെച്ചുകൊണ്ട് അവരെ ഞങ്ങൾ സസ്പെൻഡ് ചെയ്തു സാറിൻ്റെ 35 വർഷത്തെ നീണ്ട ഐ എ എസ് ലൈഫിനിടയിൽ അത് ഇവിടെയും ഡൽഹിയിലും കുറച്ച് നാളുണ്ടായിരുന്നു ഇതിനിടയിൽ എന്തെങ്കിലും എനിക്കിത് ചെയ്യാൻ കഴിഞ്ഞില്ല ഇത് ഞാൻ ആ സമയത്ത് ചെയ്യേണ്ടതായിരുന്നു എന്നൊരു തോന്നൽ ഉള്ള സന്ദർഭം ഉണ്ടായിട്ടുണ്ടോ വെൽ ഞാൻ എനിക്ക് എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളിലേക്ക് ജോലി ചെയ്യാൻ അവസരം കിട്ടിയിട്ടുണ്ട് ഇപ്പോൾ കുറച്ച് ഈ അനുഭവങ്ങൾ എടുത്താനുള്ള ഒരു താല്പര്യം എനിക്ക് ഉണ്ട് പിന്നെ ജനങ്ങളെ കുറച്ച് കൂടി കൂടുതൽ എനിക്ക് അവസരം കിട്ടിയാൽ ഈ ഇപ്പം ദരിദ്രമായിട്ടുള്ള പ്രത്യേകിച്ച് രാജസ്ഥാനിലെ ഒരുപാട് പേരെ ഇനിയും ഗ്രാമപ്രദേശങ്ങളിൽ അവർക്ക് അവസരം ലഭിക്കാത്തത് പോവുകയാണ് അവർക്ക് വേണ്ടിയും കുറച്ച് കാര്യങ്ങൾ ചെയ്യേണ്ടതാണ് പിന്നെ കൃഷിയുടെ ഒരു പ്രിയപ്പെട്ട ഒരു മറ്റേ ഒരു കാര്യമാണ് അതും ചെയ്യാൻ എനിക്ക് ആഗ്രഹമുണ്ട് അപ്പോൾ ഒരു പുസ്തകം കൂടി എടുത്താൻ നമ്മൾ ഉണ്ട് അനുഭവങ്ങൾ വെച്ചുകൊണ്ട് അപ്പോൾ പുറത്ത് വരും അപ്പോൾ അല്ല അത് അത് തീർച്ചയായിട്ടും സാറിനിൽ നിന്നും ഒരുപാട് കാരണം യു ഹാവ് റീച്ച് ദ ബെസ്റ്റ് ഓഫ് യുവർ ടൈം നൗ അപ്പോൾ എല്ലാ രീതിയിലും മച്യൂരിറ്റിയും കൂടുതൽ എന്താണ് പറഞ്ഞത് അനുഭവം ഞാനും ഒക്കെ വന്ന ഏറ്റവും ബെസ്റ്റ് റിസൾട്ട് കൊടുക്കാൻ കഴിയുന്ന സമയത്തിൽ എത്തിയപ്പോഴാണ് റിട്ടയർമെൻ്റ് വന്നത് എൻ്റെ ഈ കിട്ടിയ അനുഭവം വെച്ചുകൊണ്ട് ചില ഈ യുവതലമുറ ടു ഗൈഡൻസ് ടു ദ യൂത്ത് പർട്ടിക്കുലർലി സിവിൽ സർവീസിനെ പറ്റി അവരെ ഗൈഡ് ചെയ്യാൻ വേണ്ടി കൂടാതെ ഒരുപാട് സങ്കടങ്ങൾ പ്രതിസന്ധികൾ വെല്ലുവിളികൾ യുവതലമുറയൊക്കെ ഉണ്ട് ഇത് അവർ വഴി തെറ്റിപ്പോകുന്നുണ്ട് അവർ എങ്ങനെയെങ്കിലും സംസ്കാര സമ്പന്ന ആയിട്ട് നല്ല ഒരു മനുഷ്യനാക്കാനും അവരുടെ ജീവിതം നന്നാക്കാൻ വേണ്ടിയും പിന്നെ ഈ സമൂഹത്തിൽ ശാന്തിയും സമാധാനം ആഗ്രഹിക്കുന്ന ആൾക്കാരെ കൂടുതൽ ശക്തമാക്കാനും കുറച്ച് കാര്യങ്ങൾ എനിക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ സന്ദേശങ്ങൾ കൊടുക്കാൻ ഉണ്ട് കൂടാതെ ഈ പാവപ്പെട്ട ആൾക്കാർക്ക് വേണ്ടി കോച്ചിങ് സെൻറ്റർ എന്തെങ്കിലും ഒരു തുടങ്ങാനാണെങ്കിൽ അത് കൂടി ഞാൻ ആഗ്രഹിക്കുകയാണ് ഈ ആധ്യാത്മികമായിട്ടുള്ള കാര്യങ്ങൾ കൂടി എനിക്ക് കുറച്ച് ഇൻട്രസ്റ്റ് ഉണ്ട് അതും ഞാൻ അത് ചെയ്യാൻ ആഗ്രഹിക്കുകയാണ് എൻ്റെ ഒരു ചോദ്യം ഈ കഴിഞ്ഞ ഈ 35 വർഷം സർവീസിനിടയിൽ യു ആർ ദ ബെസ്റ്റ് പെർഫോമർ അതിന് ഡൗട്ടില്ല എങ്കിൽ കൂടിയും ഏതെങ്കിലും കാലഘട്ടത്തിൽ കാരണം ഇത് പൊളിറ്റിക്കൽ ലീഡർഷിപ്പിനോടൊപ്പം നിന്ന് പോകേണ്ട ഒരു ജോലിയും കൂടാണല്ലോ ഇത് സിവിൽ സർവീസ് എന്ന് പറയുമ്പോൾ അപ്പോൾ അങ്ങനെ കീഴടങ്ങേണ്ടി വന്ന ഏതെങ്കിലും സമയങ്ങൾ സാറിന് ദുഃഖകരമായിട്ട് പെർഫോം ചെയ്യാൻ ഇന്ന സമയത്തിന് കഴിഞ്ഞില്ല എന്ന ഏതെങ്കിലും ഒരു ഫീലിങ്സ് ഉണ്ടായിട്ടുണ്ടോ
ഇങ്ങനെയുള്ള ആദ്യത്തെ അനുഭവം എനിക്ക് ഞാൻ പെരിന്തൽമണ്ണയിലെ സബ് കളക്ടർ ആയിരുന്ന സമയത്താണ്. ആദ്യത്തെ ഷോക്ക് എനിക്ക് അവിടെയാണ് എൻ്റെ ട്രാൻസ്ഫർ വന്നപ്പോൾ. അന്ന് കരുണാകരൻ സാറായിരുന്നു ചീഫ് മിനിസ്റ്റർ. അപ്പോൾ ഞാനവിടെ ഈ ലാൻഡ് ഷീലിംഗ് ആക്ട് ഉണ്ട്. അപ്പോൾ താലൂക്ക് ലാൻഡ് ബോർഡിലെ ചില ഈ വലിയ ഈ ഭൂമി കൈവശം വെച്ചിട്ടുള്ള ആൾക്കാരുണ്ട്, അവരുടെ ഭൂമി തിരിച്ച് പിടിച്ച് സർപ്ലസ് ഡിക്ലെയർ ചെയ്ത് പാവപ്പെട്ട ആൾക്കാർ മിച്ച ഭൂമി. അപ്പോൾ ഒരു കേസ് ഞാൻ പിടിച്ചു അവിടെ. വലിയ ഒരു ആളായിരുന്നു, രാഷ്ട്രീയ ബന്ധങ്ങളും ഉണ്ടായിരുന്നു. അതാണ് എനിക്ക് ഏറ്റവും വലിയ ഒരു ഷോക്ക് അവിടെ വന്നത്. അപ്പോൾ ആ ഭൂമി തുടർനടപടികൾ സ്വീകരിക്കാൻ കഴിഞ്ഞു. അപ്പോൾ അതിനുശേഷം ഞാനവിടെ പോയതിനു ശേഷം വന്ന സബ് കളക്ടറുടെ മുന്നോട്ട് പോയോ ഇല്ല, പക്ഷേ ട്രാൻസ്ഫർ ആക്കുന്നത് എനിക്കറിയാമായിരുന്നു. എൻ്റെ നാളെ മറ്റന്നാളെ ട്രാൻസ്ഫർ വരും. അതെ, എനിക്ക് ഇൻഡിക്കേഷൻ അവിടെ നിന്ന് മുകളിൽ നിന്ന് കിട്ടിയിരുന്നു. ഫോൺ എനിക്ക് വന്നു, ഒന്ന് രണ്ട് ഫോൺ വന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇങ്ങനെയാണ് അവർ ആഗ്രഹിക്കുന്നത്, ഇതാണ്, ഇത് നടക്കാൻ പോകുന്നില്ല, ഞാൻ ഈ ഓർഡർ പാസ് ചെയ്യും. അപ്പോൾ ഞാൻ മുഴുവൻ രാത്രിയുടെ രണ്ട് ക്ലർക്കും ഞാനും അവിടുത്തെ ഒരു ഉമർ എന്നുള്ള ഒരു ക്ലർക്ക് ഞാൻ ഇപ്പോഴും ഓർക്കുന്നു, ഉമർ രാത്രി മുഴുവൻ എൻ്റെ കൂടെ നിന്ന് എൻ്റെ വീട്ടിലെ റെസിഡൻസിൽ ആ ഓർഡർ ഞങ്ങൾ കംപ്ലീറ്റ് ചെയ്തു. ഐ പാസ് ദ ഓർഡർ ആൻഡ് ഡിക്ലെയർഡ് ദാറ്റ് 1500 ഏക്കേഴ്സ് ഓഫ് ലാൻഡ് മിച്ചഭൂമി ഓർഡർ പാസ് ചെയ്തിട്ട് അത് അവിടെ. അപ്പോൾ വെല്ലുവിളികൾ ഏറ്റെടുക്കുന്ന ചെറുപ്പം അയച്ചതിന് ശേഷം അവർക്ക് ഷോക്കായി പോയി. ഞങ്ങൾ പറഞ്ഞ പോലെ മീണ മനസ്സിലായി, ട്രാൻസ്ഫർ വന്നു പെട്ടെന്ന്. പക്ഷെ ഓർഡർ ഞാൻ പാസ് ചെയ്തു. ഓക്കെ, എൻ്റെ കൂടെ രണ്ടുപേർ, ഒരു CPI, ഒരു CPM ഒരു കോൺഗ്രസിൻ്റെ മൂന്ന് മെമ്പർ ആയിരുന്നു ഉണ്ടായിരുന്നു. അവർക്കും രണ്ട് പേരെ എനിക്ക് ശക്തമായിട്ട് പിന്തുണ കൊടുത്തു. ഒരാൾ പറഞ്ഞു അങ്ങനെ നമുക്ക് ഉണ്ട് കുറച്ച് മുകളിൽ നിന്ന് അങ്ങനെ ഞാൻ പറ്റും, അത് എനിക്ക് ബാധകമല്ല, ഞാനത് ഓർഡർ പാസ് ചെയ്യും. അപ്പോൾ ഐ പാസ് ദ ഓർഡർ. പക്ഷെ ആ ഓർഡർ ട്രാൻസ്ഫർ വന്നപ്പോൾ എനിക്ക് പിടികിട്ടി എങ്ങനെയാണ് ഇവിടെ കാര്യങ്ങൾ. പക്ഷേ എങ്കിലും സാർ സറണ്ടർ ചെയ്തു. നോ നോ, ഐ പാസ് ദ ഓർഡർ. രാത്രി മുഴുവൻ എടുത്ത് എനിക്കറിയാം. അല്ല, ഈ ഇതിൽ നിന്ന് ഒരു ഒരു അനുസരണയോടെ പോകണമെന്നൊരു പാഠം സാർ ഉൾക്കൊണ്ടില്ല. അത് കൂടുതൽ എനിക്ക് ശക്തി വന്നു. പിന്നെ ഇതൊക്കെ എനിക്ക് പേടി വന്നിട്ട് എനിക്ക് മനസ്സിലാക്കാൻ തുടങ്ങി. അപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ അച്ഛൻ ജീവിതത്തിൽ ഏറ്റവും ശക്തനായിട്ടുള്ള ആൾക്കാരോടാണ് പോരാട്ടം നടത്തിയത്. അപ്പോൾ എനിക്കും ശക്തനായിട്ടുള്ള ആൾക്കാരോട് തന്നെയാണ് പോരാട്ടം നടത്തേണ്ടത്. ഈ പാവപ്പെട്ട ആൾക്കാരെ എതിരായിട്ട് നടപടി കാര്യമേയില്ല. അച്ഛൻ്റെ യുദ്ധം അതിൽ നിന്നുള്ള, അതെ അതെ, കൂടുതൽ ഇങ്ങനെ മോർ വെൻ ദ ഗോയിങ് ഗെറ്റ്സ് ടഫ് ദ ടഫ് ഗെറ്റ്സ് ഗോയിങ്. ആത്മശുദ്ധിയാണ് മുകളിലിരിക്കുന്ന ഈ പവറിലിരിക്കുന്ന ആൾക്കാർ കൂടുതൽ അഹങ്കാരം കാണിക്കുമ്പോൾ ഐ ടേക്ക് വെരി സ്ട്രോങ് സ്റ്റാൻഡ് ഓൺ ദോസ് ഇഷ്യൂസ്. അതെൻ്റെ സ്വഭാവത്തിലാണ്. അതിൻ്റെ വില അല്ലെങ്കിൽ കൊടുക്കേണ്ടി വന്നു, പക്ഷെ ഞാൻ അങ്ങനെയുള്ള തീരുമാനം എടുക്കും. ഇതിൻ്റെ പിന്നിൽ എനിക്ക് ഞാൻ മാത്രമല്ല, ഞാൻ ഓഫീസിൽ പ്രവർത്തിക്കുമ്പോൾ എൻ്റെ കൂടെ 4-5 നല്ലവരായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാർ എപ്പോഴും എൻ്റെ ടീമിലെ ഉണ്ടാവും. അതാണ് എനിക്ക് ഏതൊരു പോസ്റ്റിൽ ജോലി ചെയ്യുമ്പോൾ ആദ്യത്തെ കാര്യം. ഞാൻ എൻ്റെ ചുറ്റുപാടിൽ നല്ല വിശ്വസ്തരായിട്ടുള്ള ആൾക്കാരെ കണ്ടുപിടിച്ച് ഓഫീസിൽ എപ്പോഴും എൻ്റെ കൂടെ വയ്ക്കും. അവരോട് സംസാരിക്കും, അവരോട് ചർച്ച ചെയ്യും. അതിനുശേഷം ഞങ്ങളൊരു സ്ട്രാറ്റജി, ഇലക്ഷനിലും അങ്ങനെയാണ് ചെയ്തത്, സിവിൽ സപ്ലൈസിലും അങ്ങനെയാണ് ചെയ്തത്, കളക്ടറായിരുന്ന സമയത്തും ഞാൻ ഓരോരോ യെസ് കളക്ടീവ് മീൻസ് നോട്ട് ഡിസ്കഷൻ വിത്ത് എ ക്രൗഡ്, ബട്ട് യുവർ വിശ്വസ്തരായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാർ 4-5 എപ്പോഴും ഉണ്ടായിരിക്കണം. സോ ദാറ്റ് ദേ ഷുഡ് ഹെൽപ്പ് യു. ഒട്ടൊക്കെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ദാറ്റ് ഷുഡ് ബി ദ സ്ട്രാറ്റജി. ദെൻ ചെറിയ കാര്യങ്ങളിലെ ഊർജ നഷ്ടം ആക്കരുത്. ഡോണ്ട് വേസ്റ്റ് യുവർ എനർജി ഇൻ സ്മോൾ തിങ്സ്. വലിയ ഇഷ്യൂ പിടിച്ച് അതിൻ്റെ ശക്തമായിട്ട് നടപടിയെടുക്കണം. അപ്പോൾ ഇനിയിപ്പോഴുള്ള ഭാവി ലൈഫ്, സാറിനെപ്പോലുള്ള ഇത്രയും ഊർജ്ജസ്വലനായ ഒരു ഉദ്യോഗസ്ഥൻ, അതിൻ്റെ അറ്റ് ഇറ്റ് ബെസ്റ്റ് ടൈം എന്ന് ഞാൻ പറയുന്നു. കാരണം ഈ അനുഭവം 35 വർഷത്തെ അനുഭവം ആരംഭത്തിൽ കൂടുതൽ ചെയ്യാൻ കരുത്തും ശേഷിയും അതിനുള്ള ചിന്താശക്തിയും ദർശനവും ഉള്ള സാർ ഇനി എന്താണ് ചെയ്യാൻ പോകുന്നത് ജീവിതത്തിൽ? ആ രീതിയിൽ കൃഷി ഞാൻ പറഞ്ഞു മനസ്സിലായി. അത് മറ്റുള്ള ഈ ഇതുവരെ ചെയ്ത പ്രവർത്തികൾ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി എന്തെങ്കിലും ഐഡിയാസ് ഉണ്ടോ? ഐഡിയാസ് എന്ന് പറയുമ്പോൾ എനിക്ക് ഈ യുവതലമുറയെ
നന്നായിട്ട് മുന്നേ ഒരു നല്ലൊരു ദിശയിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കുകയാണെങ്കിൽ അവർക്ക് വേണ്ടി ഞാൻ മോട്ടിവേഷണൽ ക്ലാസ്സസ് ഓക്കെ യൂണിവേഴ്സിറ്റീസിലെ കോളേജേജിലെ എവിടെയെങ്കിലും എനിക്ക് അവസരം കിട്ടിയാൽ അവിടെ ഞാൻ തീർച്ചയായിട്ടും പോകും പിന്നെ ചിലപ്പോൾ സ്കൂളുകളിൽ പോയി അവരെ ഈ കുട്ടികളെ കുറച്ചുകൂടി നല്ല ഒരു ഗൈഡൻസ് കൊടുക്കാനുള്ള എൻ്റെ പക്ഷെ മോട്ടിവേഷണൽ ഗൈഡൻസ് എൻ്റെ പ്രധാനപ്പെട്ട ഒരു ഹോബിയാണ് അത് ഞാൻ ചെയ്യും ഇനിയിപ്പം കുറച്ച് സാറിൻ്റെ ഫാമിലി ലൈഫിനെ കുറിച്ച് പ്രത്യേകിച്ച് എനിക്കറിയാവുന്ന ഒന്ന് രണ്ട് കാര്യം ആദ്യമായിട്ട് പറയാം രണ്ടും കുട്ടികൾ സിവിൽ സർവീസിലുണ്ട് ഒരു രാജസ്ഥാനിലെ സ്റ്റേറ്റ് സിവിൽ സർവീസും മറ്റേ സെൻട്രൽ സിവിൽ സർവീസ് വർക്ക് ചെയ്യുന്നു മറ്റേ രണ്ട് കുട്ടികൾ നാല് കുട്ടികളുണ്ടെന്ന് അവരെ അവരുടെയൊക്കെ പ്രത്യേകിച്ച് ഈ കളക്ടറായിരിക്കുന്ന അവരൊക്കെ ഇത് സാറിൻ്റെ അതേ മാർഗം തന്നെ പിന്തുടരുന്നുണ്ടോ വെൽ സൗഭാഗ്യം എന്ന് പറയട്ടെ എൻ്റെ കുട്ടികൾ വളരെ നല്ല സംസ്കാര സമ്പന്നരായിട്ടുള്ള കുട്ടികളാണ് ഞങ്ങളുടെ ജീവിതശൈലി വീട്ടിലും നിങ്ങൾ നോക്കിയാൽ ഞങ്ങളെ സർവൻസൊക്കെ വീട്ടിൽ വയ്ക്കാറില്ല ഇല്ല ഇവിടെ വന്നപ്പോൾ എൻ്റെ ഭാര്യയും ഞാനും എൻ്റെ കുട്ടികളും മൊത്തം കാര്യങ്ങൾ വീട്ടിൽ നോക്കുന്നു ഓഫീസിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ ആദ്യത്തെ കാര്യം ഞങ്ങളിത് വീട്ടിൽ ചെയ്യുന്നത് എൻ്റെ ഭാര്യയായ ഞാനും കുട്ടികളും സഹായിക്കും അടുക്കളയാനും പാത്രങ്ങൾ വൃത്തിയാക്കാനും ആണെങ്കിൽ വീട് വൃത്തിയാക്കാനാണെങ്കിൽ രാവിലെ ആണെങ്കിൽ അപ്പോൾ ഇതേ ആണ് എൻ്റെ കുട്ടികളുടെ സ്വഭാവം അവരെ എപ്പോഴും ഞാൻ പബ്ലിക് സ്കൂളിൽ എപ്പോഴും അയക്കാൻ എനിക്ക് സാധിച്ചിട്ടില്ല എല്ലാം അവർ കേന്ദ്ര വിദ്യാലയത്തിൽ ഗവൺമെൻറ് സ്കൂൾസിലാണ് പഠിച്ചത് സ്വഭാഗ്യവശാൽ അവർ നല്ല മിടുക്കന്മാരാണ് രണ്ട് പെൺകുട്ടികൾ നല്ല സർവീസിലാണ് ഒരു ഐ എസ് ആണ് ഒരു സ്റ്റേറ്റ് സർവീസിലാണ് രണ്ട് കുട്ടികൾ ഇപ്പോൾ ഒരു സെൻട് സ്റ്റിഫൻസിലിന് ഓണേഴ്സ് പഠിച്ച് പുറത്ത് വന്നു മകൻ പിന്നെ ഒരു കുട്ടി ജെ എൻ യുവിൽ പഠിച്ച് ഇപ്പോൾ വന്നു അവർ തയ്യാറെടുപ്പ് ചെയ്യുന്നുണ്ട് സിവിൽ സർവീസിന് വേണ്ടിയാണ് അവർ ശ്രമിക്കുന്നത് അവർ ഈ അവർക്ക് ഈ പ്രൊഫസറൊക്കെ ആക്കാനുള്ള നല്ല സാധ്യത ആയിരുന്നു പക്ഷെ അവർ താല്പര്യം കാണിച്ചിട്ടില്ല അവർ നന്നായിട്ട് പഠിക്കുന്നുണ്ട് കാരണം സാർ ഈ പബ്ലിക്കിന് വേണ്ടി ജനങ്ങൾക്ക് വേണ്ടി ചെയ്ത നല്ല കാര്യങ്ങൾ അത് അവർക്കും ചെയ്യണമെന്നുള്ള താല്പര്യം കൊണ്ടാകാം എന്നാണ് ഞാൻ വിചാരിക്കുന്നത് അതെ ഈ ആർട്സ് എന്നുള്ള സബ്ജക്റ്റ് എന്ന് പറയുമ്പോൾ ഒരു വ്യക്തിത്വ വികസനത്തിന് വേണ്ടി ഏറ്റവും കൂടുതൽ സഹായിക്കുന്ന വിഷയങ്ങളാണ് ചിലപ്പോൾ നമ്മൾ മെഡിക്കൽ എഞ്ചിനീയറിംഗ് പഠിക്കുമ്പോൾ നമ്മൾ ജീവിതത്തിൻ്റെ സാംസ്കാരിക സാമൂഹ്യ രാഷ്ട്രീയ കലാപരമായിട്ടുള്ള കാര്യങ്ങളെപ്പറ്റി കൂടുതൽ ശ്രദ്ധിക്കാറില്ല അവിടെ ഒരു ഒരു കാഴ്ചപ്പാട് ഒരു സമീപനം വ്യത്യസ്തമായിട്ടാണ് പക്ഷേ ഈ സോഷ്യൽ സയൻസസ് പഠിക്കുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന ഒരു പെർസ്പെക്റ്റീവ് ഓഫ് ദി ലൈഫ് പെർസ്പെക്റ്റീവ് ഓഫ് ദി സൊസൈറ്റി പെർസ്പെക്റ്റീവ് ഓഫ് ദ കൺട്രി പെർസ്പെക്റ്റീവ് ഓഫ് ദ കോൺസ്റ്റിറ്റ്യൂഷൻ ആൻഡ് ഗവർണൻസ് ഏറ്റവും അധികമാണ് ഈ സോഷ്യൽ സയൻസ് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അതാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള ഒരു സമീപനം എൻ്റെ അഭിപ്രായം എൻ്റെ കുട്ടികൾക്കും അതേ രീതിയിൽ കാരണം ഈ സക്സേജ് എന്നെ പറയുമ്പോഴും ഡോക്ടറായി എഞ്ചിനീയറായി ഐ എസ് ആയി ഐ പി എസ് ആയി എന്നെ ഇല്ല ജീവിതത്തിലെ വരുന്ന വെല്ലുവിളികൾ ജീവിതത്തിലെ വരുന്ന പ്രതിസന്ധികൾ പ്രശ്നങ്ങൾ സങ്കടങ്ങൾ അത് എങ്ങനെ അതിജീവിച്ച് മുന്നോട്ട് ജീവിതം കൊണ്ടുപോകണം അതിനുവേണ്ടി പ്രാപ്തനാക്കാൻ വേണ്ടി ഒരു ശേഷി ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു സമഗ്രമായിട്ടുള്ള വ്യക്തിത്വ വികസനം എന്നാണെങ്കിൽ ആർട്സ് പഠിക്കുന്ന ആൾക്കാർക്ക് കൂടുതലായിരിക്കും എന്നാണ് എൻ്റെ അഭിപ്രായം കാരണം അവർ പല വിഷയങ്ങൾ പഠിക്കുന്നു അവർക്ക് സമൂഹത്തെപ്പറ്റി അറിയാം നന്നായിട്ട് സമൂഹത്തിൽ കാര്യങ്ങൾ എങ്ങനെ നടക്കുന്നത് മൂല്യങ്ങൾ എന്താണ് സംസ്കാരങ്ങൾ എന്താണ് സമൂഹം എന്താണ് ജാതി എന്താണ് സമുദായം എന്താണ് മതം എന്താണ് രാഷ്ട്രീയം എന്താണ് കോൺസ്റ്റിറ്റ്യൂഷൻ എന്താണ് പല അവർക്ക് നല്ല ഒരു വിവരമുണ്ട് അപ്പോൾ ഭരണത്തിൽ അവർ ഇരിക്കുമ്പോഴും ഈ ദാരിദ്ര്യം എന്താണ് ഇക്കോണമിക് ബാക്ക്വേർഡ്നെസ് എന്താണ് സോഷ്യൽ ബാക്ക്വേർഡ്നെസ് എന്താണ് പാവപ്പെട്ട ജനങ്ങളുടെ പ്രശ്നങ്ങൾ എന്താണ് അതിനെപ്പറ്റി കുറച്ച് സമഗ്രമായിട്ടുള്ള ഒരു സമീപനം അവർക്ക് കിട്ടും പെർസ്പെക്റ്റീവ് കിട്ടും അത് ചിലപ്പോൾ ബയോളജി എഞ്ചിനീയറിങ് ഒക്കെ അതിൻ്റെ പ്രാധാന്യം കുറവാണ് എന്നില്ല ഞാൻ പറഞ്ഞത് പക്ഷേ ആ ഗ്യാപ്പ് ഉണ്ട് ഞാൻ കണ്ടത് ഇപ്പോൾ കാലഘട്ടത്തിൽ ഒരു വ്യക്തിത്വത്തിൻ്റെ വികസനത്തിന് അതെ ഏറ്റവും പരമപ്രധാനം എന്താണ് നോളജ് ഇൻഫർമേഷൻ അല്ലെങ്കിൽ എന്താണ് പറയുക ജ്ഞാൻ വിജ്ഞാനം അതോ സംസ്കാരമാണോ അതോ ധാർമ്മികതയാണോ ഏതാണ് ഏറ്റവും എന്താണ് പ്രൈമറിലി അണ്ടർലൈൻ ചെയ്യേണ്ടത് ഭാരതത്തിൻ്റെ ദർശനം പഠിക്കുമ്പോൾ മൂന്ന് യോഗങ്ങളാണെന്ന് പറയുന്നത് കർമ്മയോഗ് ജ്ഞാനയോഗ് ജ്ഞാനയോഗ് പിന്നെ ഭക്തിയോഗ് ഭക്തിയോഗ് മൂന്നും നല്ല മനുഷ്യനാക്കാൻ വേണ്ടി ഉള്ള മാർഗങ്ങളാണ് അതായത് യൂണിയൻ വിത്ത് ദി ഗോഡ്
reunion with the God. ഏറ്റവും ശ്രേഷ്ഠം എന്ന് പറയുന്നത് ജ്ഞാൻമാർഗമാണ് പറയുന്നത്. ജ്ഞാനമുണ്ടെങ്കിൽ മാത്രമേ കർമ്മം ചെയ്യാനുള്ള ഒരു പ്രേരണ നിങ്ങൾക്ക് കിട്ടും. മൂന്നും നല്ലതാണ്, പക്ഷേ ഏറ്റവും ശ്രേഷ്ഠൻ എന്ന് പറയുന്നത് ജ്ഞാനയോഗമാണ്. അപ്പോൾ ജ്ഞാനം എത്ര വേണമെങ്കിലും അത് നേടിയെടുക്കാൻ, അത് അമേരിക്കയിൽ പോയിട്ട് കിട്ടുമെന്നില്ല, എല്ലാ ഇഷ്ടത്തിൽ ജ്ഞാനമുണ്ട്. ലുക്ക് അറ്റ് യുവർ സെൽഫ്, ഇൻവേർഡ് ജേർണി, ആത്മാവലോകനം, ആത്മദർശനം, എപ്പോഴും നമ്മളെ തന്നെ നന്നാക്കാനുള്ള ശ്രമം, സെൽഫ് മാനേജ്മെൻറ്റ്. അതായത് നമ്മൾ എപ്പോഴും പറഞ്ഞ അഞ്ച് വികാരങ്ങളുണ്ട്, എങ്കർ, ജലസി, മറ്റുള്ളവരെ ദ്രോഹിക്കാനുള്ള സ്വഭാവം, പിന്നെ കാമം, ക്രോധം എന്ന് പറയുന്നുണ്ടല്ലോ, ഇത് കൺട്രോൾ ചെയ്യാനുള്ള ബുദ്ധിയും ആ ശക്തിയും ആ വിവേകം നമുക്ക് കിട്ടിയിരിക്കണം. ജ്ഞാനയോഗം അതാണ്. അപ്പോൾ എത്രത്തോളം നമ്മൾ പഠിക്കുമ്പോൾ നമ്മളെ സ്വയം വിമർശന വിധേയമാക്കിയിട്ട് നമുക്ക് തന്നെ നമ്മളെന്താണ്, ട്രൈ ടു അണ്ടർസ്റ്റാൻഡ് യുവർ സെൽഫ്, ട്രൈ ടു റീഡിസ്കവർ യുവർ സെൽഫ്, ആത്മാവലോകനം, മറ്റുള്ളവരെ നന്നാക്കാനത്തിന് പകരം സ്വന്തം നന്നായാൽ മതി. പക്ഷേ എന്താണ് സംഭവിക്കുന്നത്, ആൾക്കാരെ ജാതിയും മതവും ധർമ്മവും എന്ന ഈ ഉള്ള ഈ ആർഭാടങ്ങളിൽ ഒരു അടിമയായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ശ്രീനാരായണ ഗുരുവിൻ്റെ സന്ദേശം നമുക്ക് എല്ലാവർക്കും ഏറ്റവും ബെസ്റ്റ് സന്ദേശമാണ്. ജാതിയും മതം എന്തായാലും, ദൈവം എന്തായാലും, മനുഷ്യൻ നന്നായാലും മതി. അപ്പോൾ എവറിത്തിങ് സ്റ്റാർട്സ് ഫ്രം ആർ സെൽ. നിങ്ങൾ നല്ലതാണെങ്കിൽ എല്ലാവരും നന്നായിരിക്കും. നിങ്ങൾ ദ്രോഹം ചെയ്യാൻ ശ്രമിക്കുമ്പോൾ നിങ്ങൾക്കും ചിലപ്പോൾ ദ്രോഹം കിട്ടും. ഭക്തിയോഗവും ഭക്തിയാണ് ലാസ്റ്റ്, അത് സിമ്പിളാണ്. ഭക്തി ഡിവോഷൻസ് നമ്മളല്ല, ഇതിനെല്ലാം മുകളിലെ കംപ്ലീറ്റ് സറണ്ടർ ടു ദ ഗോഡ്. അഹങ്കാരം പാടില്ല, അഹങ്കാരം വന്നാൽ ജ്ഞാനം കിട്ടില്ല. അഹങ്കാരം ഇങ്ങോട്ട് വെച്ചിട്ട് കംപ്ലീറ്റ് സറണ്ടർ സെൽഫ്. നിങ്ങളെക്കാൾ കൂടുതൽ ശ്രേഷ്ഠനായിട്ടുള്ള മനുഷ്യനിൽ കാൽ പിടിച്ച് ജ്ഞാനം എടുക്കണം. തലയിലിരുന്നില്ല ജ്ഞാനം പറഞ്ഞില്ല, പാദം എവിടെ ഇരുന്ന്. അതുകൊണ്ടാണ് അർജുൻ കൃഷ്ണനെ കാണാൻ പോയപ്പോൾ പാദത്തിലാണ് ഇരുന്നത്, പിന്നെ ദുര്യോധനൻ അവിടെ തലവിലാണ്. സോ യു കെ നോട്ട് ടേക്ക് എ നോളജ് ബൈ യുനോ ഷീറ്റിംഗ് ഓൺ യുവർ ഹെഡ്. ഗുരു ശിഷ്യ പരമ്പര നമുക്കുണ്ട്. എപ്പോഴും നമ്മുടെ ശീലം, നമ്മളെ സിവിൽ സർവീസിൽ കയറുമ്പോൾ അക്കാഡമിയിൽ രണ്ട് വേദവാക്യങ്ങളാണ് ഞങ്ങൾ പഠിക്കുന്നത്. ആദ്യതാണ് ശീലം പരംഭൂഷണം, അതായത് യുവർ കണ്ടക്ട്, നിങ്ങളുടെ സ്വഭാവം, അതാണ് നിങ്ങളുടെ ഏറ്റവും വലിയ ഓർണമെൻറ്റ്. പരംഭൂഷണം മീൻസ് ഏറ്റവും വലിയ ഗുണം, ഓർണമെൻറ്റ്, ഗുണം, ഓർണമെൻറ്റ്. ആൻഡ് മറ്റേതാണ് കർമ്മസു കൗശലം, കർമ്മം ചെയ്യുമ്പോൾ വിത്ത് ഫുൾ ഡിവോഷൻ നിങ്ങൾ മുഴുവൻ ഒരു സ്കിൽഫുൾ ആയിട്ടുള്ള യോഗ കർമ്മസ് കൗശലം, യോഗസ് കർമ്മസു കൗശലം. കർമ്മം യോഗ പോലെ ചെയ്യണം, കർമ്മി ഹി യോഗ ഹൈ വിത്ത് യുവർ ഫുൾ കാപ്പസിറ്റി. കർമ്മ യോഗ കർമ്മസു കൗശലം. പിന്നെ ഒരു മറ്റേ ഒരു ഐ എസ് ഓഫീസർമാർക്ക് വേണ്ടി രവീന്ദ്രനാഥ് ടാഗോറിൻ്റെ ഒരു പോയമുണ്ട്, അവിടെ ഞങ്ങളെ പഠിപ്പിക്കുന്നത്. റഹോ കർമ്മമേ ധീർ, റഹോ ധർമ്മമേ ധീർ, റഹോ ഉന്നത് ശീർ ഡറോ ന. ദീസ് ഫോർ ലൈൻസ് ആർ വെരി ഇമ്പോർട്ടൻറ്റ് ഫോർ എനി ഐ എസ് ഓഫീസർ. അന്ന് സാറ് പഠിപ്പിച്ച ഈ ശീലങ്ങളും ഗുണങ്ങളും ഒക്കെ സാർ ഇന്നും ഒരു വേദവാക്യമായിട്ട് എടുത്ത് എന്നും ഇതിൻ്റെ ഇതാണ് വേദവാക്യം. എപ്പോഴും നമ്മളെ മനസ്സിൽ വെച്ചാൽ മതി, ഇത് നമുക്ക് നയിക്കും. പിന്നെ അസതോമാ സദഗമയ, തമസോമാ ജ്യോതിർഗമയ, മൃത്യുർമാ അമൃതംഗമയ, ഈ മൂന്ന് വേദവാക്യങ്ങളാണ്. ബിക്കോസ് വി ഡെവലപ്പ് ലോട്ട് ഓഫ് ഈഗോ, ഏറോഗ്യൻസ് ഓഫ് ആർ ലിറ്റിൽ നോലേജ്. നമുക്കൊന്നും അറിയില്ല, ദ വേൾഡ് ഈസ് സോ ബിഗ്. We don't know even 0.1% ജ്ഞാനമില്ല. പക്ഷെ നമുക്കൊരു നമ്മൾ അറിഞ്ഞത് എത്രയോ തുച്ഛം, അറിയാത്തത് എത്രയോ വലിപ്പം. അപ്പോൾ രവീന്ദ്രനാഥിൻ്റെ രവീന്ദ്രനാഥ് ടാഗോറിൻ്റെ ആ പോയിമിൻ്റെ നാല് വഴികളുടെ അർത്ഥം ഞാൻ പറഞ്ഞത്, റഹോ കർമ്മമേ ധീർ, ധീർ മീൻസ് ധീർ, കർമ്മം ചെയ്യുമ്പോൾ ഒരു ധീരനായിട്ടും, റഹോ ധർമ്മമേ ധീർ, ധർമ്മം മീൻസ് കർത്തവ്യം, ധർമ്മം ചെയ്യുമ്പോൾ ധീരമായിട്ട് ചെയ്യണം, റഹോ ഉന്നത ശീർ ഡറോണ, ഉന്നത ശീർ മീൻസ് ഹെഡ് ഹൈ, ഡറോണ മീൻസ് നോ ഫിയർ, കീപ് യുവർ ഹെഡ് ഹൈ ആൻഡ് ഡു യുവർ കർമ്മ വിതൗട്ട് എനി ഫിയർ. ഇതാണ് വേദവാക്യങ്ങൾ ഒരു മനുഷ്യന്. അപ്പം നമ്മൾ ചിലപ്പോൾ നമ്മുടെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഇത് മറന്നു പോകുന്നുണ്ട്, മറക്കാൻ പാടില്ല. ഇത് എപ്പോഴും മനസ്സിൽ വെച്ച് കാര്യങ്ങൾ ചെയ്യണം. മറ്റുള്ളവരെ സ്നേഹം കൊടുത്താൽ സ്നേഹം കിട്ടും, മറ്റുള്ളവരുടെ ചീത്ത പറഞ്ഞാൽ ചീത്ത കിട്ടും. നമ്മൾ നന്നായാൽ മതി.
എല്ലാം നന്നാക്കും സാർ ഇത്രയും 60 വർഷത്തെ ജീവിതത്തിൽ ഇത്രയധികം ശ്രേഷ്ഠമായ കർമ്മങ്ങൾ ചെയ്ത വ്യക്തിത്വമാണ് ഫിയർ ഓർ വിതൗട്ട് എനി ഫിയർ ഓർ ഫേവർ സാറിനെ ഏതെങ്കിലും ജീവിതത്തിൽ സാറിനെ ബുദ്ധിമുട്ടിച്ച ശല്യം ചെയ്ത ട്രബിൾ ചെയ്ത മറ്റൊരനുഭവം കൂടി പറയാം ഒന്ന് പറഞ്ഞു കളക്ടർ പെരിന്തൽമണ്ണ സബ് കളക്ടർ ഇഷ്യൂ സാറിനെ വേദനിപ്പിച്ചില്ലെങ്കിൽ പോലും അതുപോലെ മറ്റെന്തെങ്കിലും ഒരു വലിയ വികാരം നാലഞ്ച് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എനിക്ക് പക്ഷേ അത് നമ്മൾ ഈ ഞാൻ പറഞ്ഞില്ലേ ഈ ധീരമായിട്ട് കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഇതൊക്കെ തടസ്സങ്ങൾ വെല്ലുവിളികൾ വരും മറ്റുള്ള ശക്തികൾ നിങ്ങൾക്കെതിരായിട്ട് തീർച്ചയായിട്ടും നിങ്ങളെ ഉപദ്രവിക്കാനും ദ്രോഹിക്കാനും ശ്രമിക്കും ആ ഘട്ടം വരും കർമ്മം ചെയ്യുമ്പോൾ ഇങ്ങനെയുള്ള ഒരു തീരുമാനങ്ങൾ എടുക്കുമ്പോൾ അതിൻ്റെ ഒരു പ്രതിക്രിയ റിയാക്ഷൻ തീർച്ചയായിട്ടും ഉണ്ടാവും ദിസ് ഇസ് ദ ലോ ഓഫ് ദി നേച്ചർ നിങ്ങൾ ചെയ്യുന്ന കർമ്മത്തിൻ്റെ ഒരു റിയാക്ഷൻ കൂടി ഉണ്ടാവും പർട്ടിക്കുലർലി നിക്ഷിപ്തമായിട്ടുള്ള താല്പര്യങ്ങൾ നിങ്ങളെ വഴി തെറ്റിക്കാനും നിങ്ങളെ പേടിപ്പിക്കാനും നിങ്ങളെ എങ്ങനെയെങ്കിലും നിരുത്സാഹപ്പെടുത്താനും അവരെപ്പോഴും ശ്രമിക്കും അങ്ങനെയുള്ള ഘട്ടങ്ങൾ വന്നിട്ടുണ്ട് പക്ഷെ സൗഭാഗ്യവശാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ സമൂഹത്തിൽ പ്രത്യേകിച്ച് കേരളത്തിലെ നല്ല ജ്ഞാനമുള്ള ആൾക്കാരെ നല്ല അവബോധമുള്ള ആൾക്കാരെ നല്ല ഒരു എൻലൈറ്റൻഡ് ആൾക്കാരെ ഇവിടെ വിദ്യാഭ്യാസമൊക്കെ വളരെയധികമാണ് അപ്പോൾ സമൂഹത്തിൽ നല്ല ആൾക്കാരെ ഒന്നാക്കി അവരെ വിശ്വാസത്തിലെടുത്ത് അവരെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് കാര്യങ്ങൾ ചെയ്യണം അവരെ നിങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടി നിങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ എപ്പോഴും വരും അതാണ് എനിക്ക് സംഭവിച്ചത് എവിടെ ജോലി ചെയ്യുമ്പോൾ നന്നായിട്ടുള്ള ആൾക്കാരോട് ഞാൻ നല്ല ബന്ധം പെട്ടെന്ന് സ്ഥാപിക്കും ഞാൻ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അവരോട് പറയാം ഇതാണ് ഞാൻ ചെയ്യുന്നത് അപ്പോൾ അവർ ഈ സങ്കടങ്ങളൊക്കെ വരുമ്പോൾ എനിക്ക് വേണ്ടി ഞാൻ മാത്രമല്ല അവർ തന്നെ പോരാട്ടം ചെയ്യും അപ്പോൾ ഈ തിന്മ ശക്തികൾ ഓടിപ്പോകും പിന്നെ കുറച്ച് കാലത്തേക്ക് മാത്രമേ അവർ ജീവിതത്തിൽ ഒരിക്കലും സാർ ഒറ്റപ്പെട്ടിട്ടില്ല കേരളത്തിലെ ഞാൻ ഒറ്റപ്പെട്ടില്ല ജനങ്ങളും ഇവിടുത്തെ നല്ലവരായിട്ടുള്ള മനുഷ്യന്മാർ എപ്പോഴും എന്നോടൊപ്പം അതാണ് ഏറ്റവും വലിയ ഒരു അഭിമാനകരമായിട്ടുള്ളവർ അപ്പോൾ ഇത് കേരളീയരുടെ ഒരു ഈ ഒരു എന്താ പറയട്ടെ ഈ അവരുടെ ബൗദ്ധികമായിട്ടുള്ള ഈ അവബോധം അവരുടെ നല്ല മനസ്സ് അവരുടെ നന്മ ജയിക്കണമെന്നുള്ള ആഗ്രഹം അതിൻ്റെ ഒരു ഉദാഹരണമാണ് ഇത് ശരിക്ക് നമ്മളതിൻ്റെ ഭാഗമാണ് നമ്മളൊരു നിമിത്തായിട്ട് വി ആർ ജസ്റ്റ് ഗോഡ് ഈസ് ടെലിങ് അസ് ടു ഡു ഓൾ ദീസ് തിങ്സ് ഓൾ ദീസ് ഫോർസേജ് ആർ വിത്ത് അസ് സാറിൻ്റെ വ്യക്തിപരമായ ജീവിതത്തെ കുറിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ ചെറിയ കാര്യങ്ങൾ സാറ് ഈ 13-14 വയസ്സിൽ വിവാഹം കഴിച്ച ആളാണ് ശൈശവ വിവാഹം അന്ന് അപ്പോൾ ആ സമയത്ത് കല്യാണം കഴിച്ച് കഴിയുമ്പോൾ സ്കൂളിൽ പഠിക്കുമ്പോൾ ആ ഒരു കാലഘട്ടത്തെ എങ്ങനെയാണ് നോക്കിക്കണ്ടത് അപ്പോഴുണ്ടാകുന്ന ഒരു ഒരു ഒന്ന് പറയാമോ കാരണം അങ്ങനെ അനുഭവമുള്ളവർ വളരെ കുറവാണ് അതിലെ കേരളത്തിലേത് കേൾക്കുമ്പോൾ ചിലപ്പോൾ ഒരു വിസ്മയം ഒരു സർപ്രൈസ് തീർച്ചയായിട്ടും പക്ഷേ രാജസ്ഥാനും വടക്കേ ഇന്ത്യയിലെ ഈ ശിശു വിവാഹം ബാല്യകാല വിവാഹം വളരെ ഇപ്പോഴുമുണ്ട് പണ്ട് വളരെ അധികമായിരുന്നു പക്ഷേ ഇതിലെ ഒരു ചെറിയ ഒരു നമുക്ക് കാര്യം മനസ്സിലാക്കാൻ ഉള്ളത് ഈ ആദ്യത്തെ കല്യാണം എന്നെ പറയുമ്പോൾ ശേഷം വിവാഹം അത് കുടുംബജീവിതം ആരംഭിക്കുകയില്ല അതൊരു ഒരു പാരമ്പര്യമാണ് നിങ്ങൾക്ക് 20-21 വയസ്സായി കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾ നിരന്തരമായിട്ട് ഇൻട്രാക്ഷൻ അനുഭവിച്ചിട്ടുള്ളൂ ആ ദെൻ ഓൺലി ദ ഗേൾ വിൽ കം ടു യുവർ ഹൗസ് അതർവൈസ് ആദ്യത്തെ കല്യാണം നടക്കുമ്പോൾ പരസ്പരം കാണാറേയില്ല നിങ്ങൾ നോക്കാറില്ല മുഖം നോക്കാറില്ല വയസ്സായി കഴിഞ്ഞാൽ ഈ എഡൾട്ട് ആയി കഴിഞ്ഞാൽ 20 വയസ്സായി കഴിഞ്ഞാൽ രണ്ടാമത്തെ ഒരു ചടങ്ങാണ് വീണ്ടും സെക്കൻഡ് മാരേജ് അത് ഞങ്ങൾ പറയാറുണ്ട് പക്ഷേ അത് ആ വേർഡ് തെറ്റാണ് അത് ശരിക്കും സ്റ്റാർട്ടിങ് ദ ഫാമിലി ലൈഫ് ഫോർമലി അതാണ് അപ്പോൾ ആ ചടങ്ങ് ഞാൻ ബി എ പാസ്സായതിനു ശേഷമാണ് പിന്നെ ഉണ്ടായത് ഐ വാസ് അറൗണ്ട് 20-21 ഇയേഴ്സ് ചെറുപ്പത്തിൽ തന്നെ കുട്ടികൾ ഉണ്ടാകുകയും ചെയ്തല്ലേ എനിക്ക് 23 ബിഫോർ ഐ എൻറ്റേർഡ് ഇൻ ടു ദ സർവീസ് എനിക്ക് രണ്ട് പെൺകുട്ടികൾ ഉണ്ടായിരുന്നു ഇനി ഞാൻ ചോദിച്ചിട്ട് ഈ ഇതുപോലെ ശൈശവ വിഭാഗത്തിൽ ഈ എല്ലാ വിഭാഗവും ഈ യഥാർത്ഥ വിഭാഗത്തിൽ എത്തണമൊന്നുമില്ല അങ്ങനെ ഉണ്ടാകാത്ത നിരവധി വിഭാഗങ്ങളുണ്ടോ അല്ല അത് എങ്ങനെയാണ് അവർ ദേ ആർ നോട്ട് മെച്യൂർ ടു സ്റ്റാർട്ട് ഫാമിലി ലൈഫ് ദേ കെ നോട്ട് ലിവ് ടുഗെദർ
അഞ്ച് ആറ് വർഷം കഴിഞ്ഞിട്ട് വെന്ത് അറ്റൈൻ ദ ഏജ് അവർ ഇരുപത് വയസ്സായാൽ മാത്രമേ അവർ അല്ല ആ സമയത്ത് ഇപ്പം ഞാൻ ഇപ്പം ഒരാൾക്ക് തോന്നുകയാണ് ഈ പെൺകുട്ടി എനിക്ക് സൂട്ടബിൾ അല്ല എനിക്ക് ഇവിടെ വേണ്ട എന്ന് തോന്നി എന്ന് വെച്ചു അങ്ങനെയുള്ള ഒരു ഉണ്ട് ബ്രേക്കപ്സ് ഉണ്ട് ഉണ്ട് ബ്രേക്കപ്സ് ഉണ്ട് ബ്രേക്കപ്സ് ഉണ്ട് അത് ഈ കാലഘട്ടത്തിൽ കാലം മാറി ഇപ്പോൾ കുറച്ചുകൂടി ഇപ്പോൾ അത് ആ പാരമ്പര്യം ഇപ്പോൾ വളരെ ദുർബല ആയിപ്പോയിട്ടുണ്ട് ഇപ്പോൾ കിഡ്സ് ഹാവ് ദെയർ ഓൺ ചോയ്സ് സാറിൻ്റെ വ്യക്തിയുടെ അഭിപ്രായത്തിൽ ഇങ്ങനെ സിസ്റ്റം നിൽക്കുന്നത് നല്ലതാണോ അതോ ഈ നിയമപരമായി നിരോധിച്ചിരിക്കുന്നതാണ് എന്താണ് അതിൻ്റെ ഒരു സാംസ്കാരിക രണ്ടിൻ്റെയും ഒരു ന്യൂനതകളും ഉണ്ട് അഡ്വാൻറ്റേജും ഉണ്ട് അഡ്വാൻറ്റേജും ഉണ്ട് കാരണം അതിൽ ചിലപ്പോൾ നമ്മൾ തീരുമാനിച്ചാൽ അവരെ അംഗീകരിച്ചില്ലെങ്കിൽ പിന്നെ പ്രശ്നമാണ് പക്ഷെ അവരെ തിരഞ്ഞെടുക്കുന്ന അവരുടെ ഡിസിഷൻസിലും ചില മെജോറിറ്റി ലെവൽസ് വളരെ കുറവ് ഇമോഷണൽ കൂടുതലാണ് അതെ അതെ അപ്പോൾ ഇമോഷണൽ കൂടുതലായാൽ ഈ ജീവിതം ദാമ്പത്യ ജീവിതം എങ്ങനെയാണ് ഫാമിലി ലൈഫ് എന്നാണ് ഈ ഉത്തരവാദിത്വം ഉള്ളത് അതിനെ പറ്റി കുറച്ച് വിവരം അവർക്ക് കുറവാണ് ദാറ്റ് ഇസ് വൈ ലോട്ട് ഓഫ് ബ്രേക്കപ്സ് ആർ ഹാപ്പനിങ് മറ്റുള്ള ഈ അറേഞ്ച്ഡ് മാരേജിൽ ചിലപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ രണ്ട് കുടുംബ അംഗങ്ങളത് ഷോർട്ട് ഔട്ട് ചെയ്യും പക്ഷെ അതിൽ സ്കോപ്പ് കുറവാണ് നമുക്കറിയില്ലല്ലോ ആരോടാണ് അവരുടെ പശ്ചാത്തലം എന്താണ് നമ്മുടെ എന്താണ് അപ്പോൾ ചിലപ്പോൾ ഈ പ്രശ്നങ്ങൾ അങ്ങനെ വഷളാക്കി പെട്ടെന്ന് ബ്രേക്കപ്പ് ആവും ഇത് ഞാൻ ഡൽഹിയിലായിരുന്നപ്പോഴും ഒരുപാട് മീണാക്കം വേണ്ടിയിട്ടുള്ള ഒരുപാട് പേർ കാരണം സിവിൽ സർവീസിലേക്ക് ഒരു ധാരാളമുണ്ട് അവരെ ഞാൻ കണ്ടുവരുന്ന സ്വഭാവം അവരുടെ ഒരു ഈ മാരേജ് ഇൻട്രാക്ഷൻസ് ഒക്കെ അധികം അവർ കമ്മ്യൂണിറ്റി വിതിൻ ദ കമ്മ്യൂണിറ്റി അത് അതിനുള്ള കാരണമെന്താ സാധാരണ സിവിൽ സർവീസ് കിട്ടിക്കഴിഞ്ഞാൽ അവരെ കമ്മ്യൂണിറ്റി ഒന്നും നോക്കത്തില്ല പാരമ്പര്യമാണ് സമൂഹത്തിന്റെ ഒരു പാരമ്പര്യം ഇപ്പോഴും ആൾക്കാരെ അത് അനുസരിച്ച് ആ പാരമ്പര്യം ഈ പ്രത്യേകിച്ചും ഈ മീന കമ്മ്യൂണിറ്റിയിലെ അവർ മീന കമ്മ്യൂണിറ്റി മാത്രം നോ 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 ദിസ് ഈസ് ആബ്സൊല്യൂട്ട്ലി റോങ് ഇൻ ഇന്ത്യ 95% മാരേജസ് ആർ ടേക്കിംഗ് പ്ലേസ് വിതിൻ ദ സെയിം കമ്മ്യൂണിറ്റി പക്ഷേ ഈ ഐ എ എസ് കിട്ടിക്കഴിയുമ്പോൾ ആരായാലും ഐ എ എസ് കിട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ഒരു അവിടെയും പക്ഷേ മീനാസ് ആണെങ്കിൽ അവർ പരമാവധി പ്രയോറിറ്റി അത് തന്നെ അതാണ് ഞാൻ പറഞ്ഞത് അത് പ്രയോറിറ്റി അത് തന്നെ ആയിരിക്കും പക്ഷേ ചിലപ്പോൾ അത് ഇന്റർകാസ്റ്റും ഉണ്ട് ഒരുപാട് വളരെ കുറവാണ് അല്ലേ വളരെ വെരി റെയർ കുറവാണ് കുറവാണ് ഇനി കേരളീയ സമൂഹത്തിനോട് സാറിന് പറയാനുള്ളൊരു വലിയ മെസ്സേജ് എന്താണ് കൊടുക്കാനുള്ളത് കേരളീയ സമൂഹത്തെ എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്കറിയില്ല പക്ഷേ ഇത്രയൊരു നല്ല ഒരു അവസരം നല്ല ഒരു ജീവിതം എനിക്ക് നയിക്കാൻ ഇവിടെ സാധിച്ചതിൽ ജനങ്ങളുടെ പങ്കാളിത്തം വളരെയധികമാണ് എവിടെയും ഞാൻ ജോലി ചെയ്തപ്പോൾ അവിടുത്തെ ആൾക്കാരെ എനിക്ക് വളരെയധികം സ്നേഹം ആശീർവാദം ബഹുമാനമെല്ലാം നൽകിയിട്ടുണ്ട് നമ്മൾ കുറച്ച് ശ്രദ്ധിക്കേണ്ടത് കൂടുതൽ ഈ വിവാദങ്ങൾ ആർഗ്യുമെൻറ്റ്സ് ഒന്നും കൂടുതൽ പാടില്ല കാരണം ലിറ്റിഗേഷൻസ് വളരെയധികം ആയിപ്പോയി കുറച്ച് സഹിഷ്ണുത ജീവിതത്തിൽ വേണം എല്ലാ കാര്യങ്ങളിലും പെട്ടെന്ന് നമ്മൾ ഈ പ്രതികരണം നടത്തി കാര്യങ്ങൾ വഷളാക്കി ഒരു ചെറിയ ഒരു ഇഷ്യൂ ആണെങ്കിൽ അത് വലുതാക്കി എടുത്ത് അനാവശ്യമായിട്ട് ശാന്തിയും സമാധാനം അത് കേടാക്കാനുള്ള ശ്രമം ആരുടെ ഭാഗത്തു നിന്നും പാടില്ല കുറച്ച് രാഷ്ട്രീയ പാർട്ടികളും ഉത്തരവാദിത്വത്തോടെ ഇവിടെ പ്രവർത്തിച്ചാൽ വളരെ നന്നായിരിക്കണം കാരണം ജീവിതം ആരുടെ പോയാലും ഈ പൊളിറ്റിക്കൽ വയലൻസ് ഇസ് ഓൾസോ നോട്ട് ഗുഡ് ഫോർ ദ സൊസൈറ്റി ഇൻ ദ നെയിം ഓഫ് പൊളിറ്റിക്സ് സോ മൈ ഓൺലി അപ്പീൽ ഈസ് ദാറ്റ് ഒരു സമൂഹത്തിൽ കേരളത്തിൻ്റെ വികസനം എന്ന് പറയുമ്പോൾ വളരെ നല്ല ഒരു സങ്കല്പം വളരെ നല്ല വികസന പദ്ധതികൾ ഇപ്പോഴത്തെ ഗവൺമെൻറ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ജനങ്ങളുടെ എല്ലാവിധ സഹായ സഹകരണങ്ങൾ എല്ലാ കോപ്പറേഷൻ ഉണ്ടാക്കണം പക്ഷേ ആദ്യമായിട്ട് വേണ്ടത് ശാന്തിയും സമാധാനം കാത്തു സൂക്ഷിക്കണം അതിനുവേണ്ടി എല്ലാ നല്ലവർ ആയിട്ടുള്ള ആൾക്കാരെ ഒന്നിച്ച് പ്രവർത്തിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത് എനിക്ക് കിട്ടിയ അനുഭവം അഭിമാനകരമായിട്ടുള്ള ഒരു അനുഭവമാണ് നിങ്ങളെല്ലാവർക്കും എൻ്റെ ഹൃദയമായ നന്ദി ഈ അവസരത്തിൽ ഞാൻ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ് കഴിഞ്ഞ 35 വർഷം കേരളത്തിലെ ജനജീവിതത്തോടൊപ്പം ജനങ്ങളോടൊപ്പം നിന്ന് പ്രവർത്തിച്ച് സിവിൽ സർവീസ് ഓഫീസർ അധികാരത്തിൻ്റെ യാതൊരു ഒരു ഉന്മത്തവും ഇല്ലാതെ ആളുകളോടൊപ്പം എന്നും ചേർന്ന് നിന്ന് അല്ലെങ്കിൽ തന്നോടൊപ്പം തൻ്റെ അധികാരത്തോടൊപ്പം കേരളത്തിലെ ജനസമൂഹത്തെ ചേർത്ത് പിടിച്ച ശ്രീ ടീക്കാറാം മീന സാറാണ് അദ്ദേഹം വലിയൊരു ഈ സിവിൽ സർവീസ് രംഗത്തെ അല്ലെങ്കിൽ ഇന്നത്തെ നേതൃത്വ നിലയിൽ എത്തപ്പെട്ട ഏറ്റവും വലിയ ദാർശനികത വിഷണറീസിൽ വളരെ ചുരുക്കമായ വിഷണറീസിൽ ഒരാളാണ്
സാംസ്കാരിക ധാർമ്മികമായ മൂല്യത്തോടൊപ്പം ആത്മീയതയെയും ഉയർത്തിപ്പിടിക്കുന്ന ശ്രീ ടീക്കാറാം മീനസാറിനെ പോലുള്ള നിരവധി ആളുകൾ നമുക്ക് ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നതോടൊപ്പം അദ്ദേഹത്തിന് ഇനിയുള്ള ജീവിതവും ശ്രേഷ്ഠകരമായ കർമ്മങ്ങൾ ചെയ്ത് നമ്മുടെ ജനതയെ കൂടുതൽ സേവിക്കാനുള്ള അവസരം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.